ഹലോ, ഹലോ, ക്ലാസ് ആരംഭിച്ചോ? ഇല്ല.
ഹലോ ഹലോ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ് സർ. ഓക്കെ ഓക്കെ. സ്ലൈഡ് കാണുന്നുണ്ടോ? Yes, sir. Okay. So, I think we can begin by ANOVA that we discussed the last day, and analysis of variance means determining the effect of variance among and between the group with a ratio, and that ratio determine whether the groups differ. As I discussed earlier, whenever there are more than two groups, we statistically use this ANOVA to determine the effect of group to determine the difference between the group on a particular score. And depending on the independent variable, there are number of the independent variable, there are one way, two way, and multiple analysis of variance. I think we have discussed up to that. And the one way, today we will start by doing one problem in one way. This is one way analysis of variance. This is the problem. So you please write. So here there are two groups, group 1 and group 2. Group 1 and group 2. In group 1, sorry, group 1, 2 and 3, and in group 1 there are 5 members. Similarly, the same number of participants are there in these three groups, 5 each. 5 participants are there in these three groups, and we can calculate the ANOVA, one-way ANOVA, using some formula, or for calculating this finding out this ANOVA, there are some steps. So you please write this problem. You write only x1, x2 and x3. Then after discussing the steps, you can write the x1 square, x2 square, x3 square, etc. Okay. So the first steps in solving this problem or finding out the ANOVA is find out the correction term, that is Cx. Cx means sum x square divided, sum all x square divided by n. That means sum x1 plus sum x2 plus sum x3, the whole square divided by n1, n2, n3. Sum here, sum means the summation of the score in each group. And n1, n2, n3 means number of the participant, number of observation in each group, in group 1, group 2 and group 3. Okay, so the first step is to find out the correction term, and second, so I have solved this problem here, the correction term, that is first one, group 1, the sum of the group 1 is equal to 12, sum of group 2 is equal to 10, sum of group 3 is equal to 10.
For 12 plus 10 plus 10, the whole square divided by n1 plus n2 plus n3. That means 5 plus 5 plus 5. Okay. പ്രോബ്ലം ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പ്രോബ്ലം എഴുതി എടുത്തിട്ട് ചെയ്യട്ടോ. ഹലോ. യെസ് സർ, ചെയ്യുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. കാരണം ഞാൻ ഇതിപ്പോ ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നത് ഫസ്റ്റ് പ്രോബ്ലം ആയതുകൊണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഞാൻ ചെയ്തേക്കും. സാധാരണ ബോർഡിൽ എഴുതിയിട്ട് ചെയ്യിക്കാൻ ചെയ്യുന്നത് കേട്ടോ. ശരി, ഞാൻ കാണിക്കാറില്ല, പക്ഷെ ഇവിടെ അതിനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യും. ഓക്കെ, സോ ദി കറക്ഷൻ ടേം ഇൻ ദിസ് കേസ് ഈസ് 32 ദി ഹോൾ സ്ക്വയർ ഡിവൈഡ് ബൈ 15. That is 68.26. So first step is to find out the correction term for this score, and step 2, second step is find the sum of squares of total, that is denoted by SST, means sum x square minus cx. CX means correction term. So sum x square, that means sum x1 square plus sum x2 square plus sum x3 square minus CX. Okay, here in this case, so in the next column we have squared the each number or the score of each participants. That is 2 square, that is 4, 3, 9, 2, 4, 8. Okay. So the first is, in the second step, sum of squares of total is sum of squares of the score of the first group, then sum of squares of the score of second group, and like. Okay. So here, 30 is the sum of squares of the first group, 24 is the sum of squares of the second group, and 22 is the sum of squares of the third minus correction term. So the answer is here this is 22, 24, 3, 2, 2, that is 76. Yes, 76 minus 68.26. So the answer is 7.74. Third step is find the sum of squares of MN group, that is SSA. SSA can be calculated using the formula sum x square divided by n, so minus cx. So here it means sum x1, sum x1 the whole square divided by n1 plus sum x2 the whole square divided by n2 plus sum x3 the whole square divided by n3 minus 6. So what is the sum x1 square here? Hello? What is the sum x1 square? 30. Hello? That is the sum x1 square. Hello? So, ഇങ്ങനെ നമ്മൾ പ്രോബ്ലം ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഒന്നും പറയുന്നു, നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ലല്ലോ. x1 സ്ക്വയറിന്റെ സം ആണോ അതോ x1 സമ്മിന്റെ സ്ക്വയർ ആണോ? സം x1 സ്ക്വയർ. ഓക്കേ. സം x1 സ്ക്വയർ മീൻസ് 12 സ്ക്വയർ, നോട്ട് സം ഓഫ് x സ്ക്വയർ, സം ഓഫ് x1 സ്ക്വയർ. ഓക്കേ, സം x1 സ്ക്വയർ ഡിവൈഡഡ് ബൈ n1. സോ ഹിയർ 12 square divided by n1, that is 5. 10 square divided by 5 plus 10 again 10 square divided by 5. ഞാൻ ഇവിടെ സ്ക്വയർ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പൊ ശ്രദ്ധിക്കണേ, ഞാൻ ചിലപ്പോ
ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാറി പോകുന്നുണ്ടാകെ കേട്ടോ. ഇത് അങ്ങനെ നോക്കി എക്സാക്ട് ആയിട്ട് കോപ്പി ചെയ്ത് വെച്ചേക്കരുത്, അറിഞ്ഞിട്ട് കോപ്പി ചെയ്യുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാകാം ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ നൊട്ടേഷൻ ആയതുകൊണ്ട്. ഓക്കെ, മൈനസ് സി എക്സ് ഹോൾ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഫൈവ്, ടെൻ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഫൈവ് പ്ലസ് ടെൻ സ്ക്വയർ ഡിവൈഡഡ് ബൈ ഫൈവ്. The answer is 12 square divided by 5 is equal to 28.8. 10 square divided by 5, that is 100 by 5, 20. Again, 100 by 5, that is 20. Minus correction term, correction term, that is 68.26. So, sum of squares among group is 0.54. That is the third step. And next step is to find out the sum of squares within group. In the last step, we have find the sum of squares, variance of sum of squares among the group. Oro group in the ulli lulla. 2, 3, 2, 3. How the variance occur among group, then within group. Sorry, within group, that means 2, 3, 2. Then among group, this difference, why we consider all group, irrespective of the group, irrespective of the difference of the group, that is among group, then sum of squares within group, SSW is calculated by the formula, that is SST minus SSA, sum of squares of total minus sum of squares among group. Here 7.74, that is sum of squares of total minus sum of squares among group, SSA, that is 0.54. So the answer is 7.20. Okay. Then next is, next step is, fifth step is mean sum of squares among group can be find out using the formula SSA, that is sum of squares among group by k minus 1. Here k means number of the group. K is number of the group. How many groups are here? Total of? Three. Total of? Three. Three groups. Okay. 3 minus 1. That is 2. So sum of squares among group, SSA by k minus 1. 0.54 minus 2, that is 0.27. That is the fifth step. Then next is mean sum of squares within group, MSSW. Mean sum of squares within group. നമ്മൾ നേരത്തെ sum of squares കണ്ടു, ഇനി അതിന്റെ mean sum of squares കാണാം. ഓക്കെ, mean sum of squares within group, that means SSW by n minus k. N means number of total observation. K means number of group. How many observations are here in total? How many observations? 15. How many 15. 15. 15. 15. 15, yes. 15. Minus k, that is 3. So tall. So SSW by tall. SSW by tall, 7.20 by tall. The answer is 0.6. നിങ്ങൾ ചെക്ക് ചെയ്തേക്കണം കേട്ടോ, ഞാൻ ചെയ്തേക്കണം, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കറക്ഷൻ ഒക്കെ ഉണ്ടാവേ. So you please check the answer that I have written in this slide. Then next is calculating the F ratio. So the F value is equal to MSSA, means sum of squares among group, by means sum of squares among group by means sum of squares within group. Okay. 0.27 is the means sum of squares among group. 0.6 is the mean sum of squares within. So the answer is 0.4. Yes.
അനോവയുടെ റേഷ്യോ ആണ് എഫ് റേഷ്യോ എന്ന് പറയുന്നത്. വാല്യൂ ഓഫ് 0.45. ഓക്കെ, find the value of 4.5. That is the answer. Then these all these of all these calculation can be summarized in a table. That is termed as the summary of ANOVA. So this is the source of variance, MN proof, degrees of freedom, sum of squares. SS means sum of squares, MN proof. Then MSS means mean sum of squares, MN proof, within proof. അപ്പൊ നമ്മളിതുവരെ കണ്ട സ്റ്റെപ്പ് എല്ലാം തന്നെ സമ്മറൈസ്ഡ് ചെയ്തു. ഓക്കെ, ഫോർ ദി സെമൻ ഗ്രൂപ്പ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ദാറ്റ് ഇസ് കെ മൈനസ് വൺ, വിത്തിൻ ഗ്രൂപ്പ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഈസ് ഇക്വൽ ടു എൻ മൈനസ് കെ, ടോട്ടൽ 15. ഡിഗ്രീസ് ഓഫ് ഫ്രീഡം മീൻസ് നമ്പർ ഓഫ് ഒബ്സർവേഷൻ മൈനസ് വൺ. ഹിയർ ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഈസ് 15. സോ ദി ടോട്ടൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഈസ് 15 മൈനസ് വൺ, ദാറ്റ് ഈസ് 40. ഓക്കെ, sum of squares among group, that is 0.54, sum of squares within group 7.20, totally 7.74, mean sum of squares among group, that is 0.27, mean sum of squares within group 0.6, and the F ratio is 0.4. this is the answer. So 0.45 is the answer, and this calculated value has to be compared with the table value. Then only we can infer that whether the null hypothesis formulated to be rejected or accepted. Okay, so based on this F ratio, based on this value on the F ratio, we compare this value with the table value. I don't know you can see this table, because in this slide itself is not having good clarity. So this is the, can you see it? Hello? Kanunnundo? Yes, sir. Yes, sir. Clear, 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 sir. But it's slightly like that. It's not a clarity. Right? Let's see. Let's see. Let's see. Yes. So we have 2 degrees of freedom here. I'm going to say it. I'm going to say it. Yes. So the first degrees of freedom is 2, that is MN group K minus 1, and second degrees of freedom is within group, that is 12. Okay, so using this degrees of freedom, we have to find the table value. So here there are 1 2 3 4 in this row wise and column wise. So even d2 are even there. So degrees of freedom, first one, that is 2. So you this check the value under 2 corresponding to 12. Cursor kaanunnundo? Kaanunnundo? Yes, sir. Cursor kaanunnundo? Kaanunnundo. Yes. A 2 vinum 12 vinum njan common aayittu vachekana kando. 2 vinum 12 vinum common aayittu vachirikkunnathaanu idinte answer ennu parayan. Okay. About I think 3.60. Our first degrees of freedom, that is given in row wise, and second degrees of freedom, this is df1 and this is df2. So this is the table value for the degrees of freedom 2 12. രണ്ട് degrees of freedom ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ 2 ന്റെ അണ്ടറിൽ 12 കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ നോക്കുക. വാല്യൂ ഇസ് 3.6. ഓക്കെ, so this is the table value and our calculated value is etrayana, our value is calculated value is 0.45. so what about the hypothesis testing? Nana inference endana, what is the inference here by comparing the table value? The difference is not significant. What about the null hypothesis, the inference regarding the testing hypothesis test in a samayam the result will be null hypothesis can be accepted not yes null hypothesis
than we accept, because the calculated value is less than the table value. For these degrees of freedom, the table, the calculated value should be 3.6 or above. Then only we can reject the null hypothesis. That is, there are no significant difference between the scores in these three groups. So here the table value is greater than the calculated value. So we accept the null hypothesis. That is, there is no significant difference between the scores of participant in these three groups. മൂന്ന് ഗ്രൂപ്പിനെ നമ്മൾ എടുത്തേക്കാണ്. അവരുടെ സ്കോർ നമ്മൾ എടുത്തതിന് ശേഷം അവർ ഹൈപ്പോത്തിസിസ് ഈസ് സോറി അവർ റിസർച്ച് ക്വസ്റ്റ്യൻ ഈസ് വെദർ ദീസ് ത്രീ ഗ്രൂപ്പ്സ് ഓഫ് പീപ്പിൾ ഗ്രൂപ്പ്സ് ഓഫ് പാർട്ടിസിപ്പൻറ്റ് ഡിഫർ ഓൺ ദി സ്കോർസ്. സോ വി കാൽക്കുലേറ്റഡ് ഫോർ വി ഫൗണ്ട് ദി അനോവ വാല്യൂ ആൻഡ് ദിസ് കാൽക്കുലേറ്റഡ് വാല്യൂ വി കമ്പേർഡ് വിത്ത് ദി ടേബിൾ വാല്യൂ വിത്ത് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഓഫ് 212 വെച്ച് നോക്കുന്ന സമയത്ത് 3.6 ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ നൾ ഹൈപ്പോത്തിസ് റിജക്ട് ചെയ്യാൻ പറ്റൂ. ഫോർ വി ക്യാൻ ദെൻ ഓൺലി ഇഫ് ദി ടേബിൾ വാല്യൂ ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ഓർ ലെസ് ദാൻ ദി കാൽക്കുലേറ്റഡ് വാല്യൂ, ദെൻ ഓൺലി വി ക്യാൻ സേ ദാറ്റ് ദി ഗ്രൂപ്പ് ആർ ഡിഫർ വിത്ത് റെസ്പെക്ട് ടു ദി സ്കോർ. ഇവിടെ മൂന്ന് ഗ്രൂപ്പ് തമ്മിൽ ഡിഫറൻസ് ഇല്ല, കാരണം നമ്മുടെ കാൽക്കുലേറ്റർ വാല്യൂ ടേബിൾ വാല്യൂനേക്കാളും വളരെ വളരെ ചെറുതാണ്. ഓക്കെ, ദാറ്റ് ഈസ് ദി ഇൻഫറൻസ്. ഓക്കെ, സോ ദിസ് വി റിപ്പീറ്റ് ദിസ് സ്റ്റെപ്സ്. ഫസ്റ്റ് ഓഫ് ഓൾ ഫൗണ്ട് ഔട്ട് ദി കറക്ഷൻ ടേം. സെക്കൻഡ് ഈസ് ഫൈൻഡ് ദി സം ഓഫ് സ്ക്വയേഴ്സ് ഓഫ് ടോട്ടൽ. തേർഡ് സ്റ്റെപ്പ് സം ഓഫ് സ്ക്വയേഴ്സ് അമംഗ് ഗ്രൂപ്പ്. Then fourth is sum of squares within. Then find the mean sum of squares among group, mean sum of squares within group. Then find the F value using the formula mean sum of squares among group divided by mean sum of squares within. And that value has to be compared with the table value. If the value, the calculated value is equal or above the table value, we reject the null hypothesis. Otherwise, we accept the null hypothesis. As we can see in this value itself, these values or the scores in these three groups do not differ. Group 1 only 2, 3, 2, 2, 3. Again in group 2, 1, 3, 2, 3, 1. In group 3, 2, 1, 2, 3, 2. So you can see that there are no significant difference between the score between significant difference of our scores between these three groups, and that this our guess is proved using the one way ANOVA. So in null hypothesis we can state that, or we can formulate it, there are no significant difference between these three groups on this score, and we're using one way ANOVA, and we infer that our null hypothesis is true or our null hypothesis is accepted. There are no significant difference between the group on this score. സ്കോർ നമുക്ക് എന്തു ആകാം? സ്കോർ എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്സിനെ സംബന്ധിച്ചുള്ള നമ്പർ മാത്രം. ഫോർ എക്സാമ്പിൾ, ഇറ്റ് ക്യാൻ ബി ദി മാർക്സ് ഒബ്ടെയ്ൻഡ് ബൈ ദി സ്റ്റുഡന്റ് ഇൻ ആൻ എക്സാമിനേഷൻ ഔട്ട് ഓഫ് 10. ഓക്കെ, സോറി, ഔട്ട് ഓഫ് 5. മാക്സിമം 3 ഉം 4 ഒക്കെ അല്ലേ ഉള്ളൂ. ഓ, 5 കിട്ടിയിട്ടുള്ള മാർക്ക്. ക്വസ്റ്റ്യൻ ഈസ് വെദർ ദീസ് ത്രീ ഗ്രൂപ്പ്സ് ഡിഫർ ഹലോ, മ്യൂട്ട് ചെയ്യാതെയാണ് പല ആൾക്കാരും. എങ്ങനെയാ പ്രോബ്ലം? ഞാൻ തരണോ, നിങ്ങൾ ചെയ്യോ, എന്താണ്?
വാട്ട് ഈസ് നെക്സ്റ്റ് പ്രോബ്ലം ചെയ്ത് നോക്കിയെങ്കിലോ ഒരു പ്രോബ്ലം ഞാൻ തരാം നിങ്ങൾ ആ ടേബിളിന്റെ നമ്പർ ഞാൻ മാറ്റി തരാം എന്റെ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും അല്ലെങ്കിൽ ചെയ്ത് നോക്കിയാൽ നമ്മളിത് മറന്നുപോകും അതുകൊണ്ടാണ് കേട്ടോ യെസ് അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യൂ ഇതുപോലെ തന്നെ ഗ്രൂപ്പ് ഇതുപോലെ തന്നെ ഇത് കാണിച്ചേക്കുന്ന പോലെ പ്രോബ്ലം എഴുതാനുള്ളൊരു ടേബിൾ ഉണ്ടാക്കുക സെയിം നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഫൈവ് നമ്പർ ഓഫ് ഒബ്സർവേഷൻ യു റൈറ്റ് എക്സ് വൺ എക്സ് വൺ എക്സ് ടു എഴുതുക അതിന്റെ എക്സ് വണ് അണ്ടറിൽ ഞാൻ പറയുന്ന വാല്യൂ എഴുതുക ഓക്കെ എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ ഇതുപോലെ എഴുതിയിട്ട് ബ്ലാങ്ക് എഴുതിയതിനു ശേഷം ഞാൻ പറയുന്ന വാല്യൂ എഴുതുക ദെൻ യു ഫൈൻഡ് ഔട്ട് ദി എക്സ് വൺ സ്ക്വയർ ഫോർ ഈച്ച് സ്ക്വയർ എക്സ് ടു സ്ക്വയർ ലൈക്ക് ദാറ്റ് ഓക്കെ യെസ് പറഞ്ഞാലോ എഴുതാലോ ഇത് ചെയ്ത് നോക്കാതെ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞു കേൾക്കാനുള്ളതല്ല ഞാൻ പറഞ്ഞില്ല എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ ഞാൻ എക്സ് വണ് എഴുതിക്കോളൂ ഏതാണ് ഇത് നമ്പറൊക്കെ തന്നെയാണ് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളു കേട്ടോ യെസ് എക്സ് വൺ സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാം പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം വൺ പഠിക്കാൻ വേണ്ടി മാത്രം കേട്ടോ വൺ ടു 1, 2, again 2, 1, 2, 2, 3, 1, 2. പെട്ടെന്ന് നമുക്ക് ചെയ്തു തരാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വണ്ണും ടു ഒക്കെ പറയുന്നത് ഫെമിലൈസ് ചെയ്യാൻ വേണ്ടി കേട്ടോ യെസ് ഫൈവ് ഒബ്സർവേഷൻ ആയില്ലേ ഹലോ ഹലോ യെസ് വൺ ടു ടു വൺ ടു പറയണത് ചിലപ്പോ രണ്ടാമത് കുറെ മാറിപ്പോകും അത് വേറെ ഞാനിങ്ങനെ പറയണതല്ലേ എഴുതണമല്ലോ ഞാൻ ഇവിടെ എഴുതി വെക്കാം അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു യെസ് എക്സ് വൺ വൺ ഞാൻ പറയുന്നത് ഇനി രണ്ടാമത് പറഞ്ഞു മാറിപ്പോ വൺ ടു അല്ലേ എഗെയിൻ ടു വൺ ടു ടു വൺ ടു ഓക്കെ എക്സ് ടു എക്സ് ടു പ്ലീസ് റൈറ്റ് ത്രീ 2, 1, 2, 1. I repeat. X2, 3, 2, 1, 2, 1. Then X3, 2, 1, 3, 1, 2. I repeat. X3, 2, 1, 3, 1, 2. ഓക്കെ നിങ്ങൾ ചെയ്ത് നോക്കൂ എന്നിട്ട് നമുക്ക് ടു വേ എടുക്കാം കാരണം അങ്ങനെ ചെയ്തെങ്കിൽ നമുക്ക് ടു വേ ചെയ്യാൻ കുറച്ച് സമയം പിടിക്കും അപ്പം എന്താണ് ഞാൻ ഈ വൺ വേ ആകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് ചെയ്തെങ്കിലേ ഇനി ടു വേ പറഞ്ഞാൽ മനസ്സിലാവില്ല ഇനി മനസ്സിലാവില്ല കുറച്ചുകൂടി ഇതിൻ്റെ കുറച്ചുകൂടി സ്റ്റെപ്സ് കൂടുതലുള്ളതാണ് നടത്തുന്നത് യെസ് പ്രോബ്ലം മനസ്സിലായോ പ്രോബ്ലം മനസ്സിലായോ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം കേട്ടോ യെസ് അണ്ടർ എക്സ് വൺ വൺ ടു ടു വൺ ടു അണ്ടർ എക്സ് ടു ത്രീ ടു വൺ ടു വൺ അണ്ടർ എക്സ് ത്രീ ടു വൺ ത്രീ വൺ ടു പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഞാൻ ഈ വണ്ണും ടു ഒക്കെ പറഞ്ഞത് കേട്ടോ ഇതിന്റെ സ്ക്വയർ ഒക്കെ ആണ് എളുപ്പമുള്ളൂ സോ ഫൈൻഡ് ദി ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് ദി സ്ക്വയർ ഫോർ ഈച്ച് സ്ക്വയർ ഇൻ ഈച്ച് Find the square for each score in each group. That is the first step. Okay. And find its sum. നമ്മള് ഈ ടേബിള് കാണിച്ചിരിക്കുന്ന പോലെ എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ എക്സ് ത്രീ സ്ക്വയർ കാണുക ദെൻ ഫൈൻഡ് ദി സം ഓഫ് എക്സ് വൺ എക്സ് ടു എക്സ് എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ എക്സ് ത്രീ സ്ക്വയർ പിന്നെ ഈ എന്താണ് സ്റ്റെപ്സ് അതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെച്ചു ഫോർമുല സബ്സ്റ്റിറ്റ്യൂട്ട്
ഞാൻ ഇവിടെ അത് ചെയ്യാത്തതുകൊണ്ട് ആ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ചെയ്ത് നോക്കാം കേട്ടോ. 1 2 2 1 2. സോ സം എക്സ് വൺ സ്ക്വയർ ഈസ്, സോറി സം എക്സ് വൺ ഈസ് എത്രയാണ്? സം എക്സ് വൺ, സം ഓഫ് എക്സ് വൺ ഈസ് 8 ഈസ് സം ഓഫ് എക്സ് വൺ. യെസ്. എക്സ് ടു ഈസ്, എക്സ് ടു ഈസ് ഈക്വൽ ടു 9. സം ഓഫ് 3 2 5 1 6 9. ഓക്കെ, then x3 is equal to 9. Yes, again 9. Okay, ini sum of x1 square 1 14. Okay, yes 14. Then x2 square 19. 19. 19. 19. 19. 19. Yes, 19. Then, x3 square? 19. 19. Again 19. Yes. Okay. So sum of x1 is equal to 8, sum of x1 square is equal to 14, sum of x2 is equal to 9, sum of x2 square is 19, sum of x3 is equal to again 9, sum of x2, x3 square is equal to 9. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഫൈൻഡ് ദി കറക്ഷൻ ടേം. വി ആർ ഫോർമുലൈസ് sum of x1 square plus sum of x2 square plus sum of x3 square, the whole square divided by total number of terms, n1, n2, n. In our case, the observations are not the same. കേട്ടോ, ഇപ്പോൾ അങ്ങനെ തന്നെ വരണമെന്നില്ല. ചില കേസിൽ ഇപ്പോൾ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചിലപ്പോൾ കുറവായിരിക്കാം. ഇപ്പോൾ മെയിൽ ഫീമെയിൽ ഈക്വൽ ഒന്നും ഒരുപക്ഷെ കിട്ടണമെന്നില്ല, ഫോർ എക്സാമ്പിൾ. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ n1 n2 n3 കിട്ടുന്നത്. എത്ര ഒബ്സർവേഷൻ എത്രയും തന്നെ എടുക്കാം. ഹിയർ ആസ് ഇറ്റ് ഇസ് സെയിം ഫോർ ഓൾ ഗ്രൂപ്സ്, ടോട്ടൽ നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഈസ് സെയിം ആസ് ദാറ്റ് ഓഫ് n1 പ്ലസ് n2 പ്ലസ് n3 ഓർ സെയിം നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഈസ് n ഈച്ച് ടു. ഓക്കെ, സോ കറക്ഷൻ ടൈം ഈസ്, വാട്ട് ഈസ് ദി കറക്ഷൻ ടൈം? 45.06. ആണോ എല്ലാവർക്കും? 40.40. Yes, sir. Oh, okay. Then find the next step, that is sum of squares of total. Yes, നമ്മൾ നേരത്തെ രണ്ടാമത് കണ്ട സ്ക്വയർ അതിന്റെ സം എന്ന് പറയുന്നത്. സിമ്പിൾ ആണ്. Yes, that is here sum of squares of total. That is here 14 plus 19 plus 19 divided, sorry, minus correction. That is sum of squares of total. Sum of squares of total. Yes, 14 plus 19 plus 19. 14 plus 19 plus 19. Minus correction. Minus where is the ball? Minus where is the ball? No, sir. 0.14 is left. Minus and the minus and the മൈനസ് വരുമല്ലോ. അത് കുഴപ്പമില്ല, ഇപ്പൊ നിങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കുന്നതല്ലേ. നമ്മൾ അതിനകത്ത് ചെറിയൊരു പ്രശ്നം പറ്റിയത് ഏതൊരു ഗ്രൂപ്പിൽ കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻ ഒന്നും ഇല്ല, ചെയ്ത് പഠിക്കാൻ വേണ്ടി ഇത് വന്ന് കുഴപ്പമൊന്നുമില്ല. മൈനസ് എഴുതിക്കാൻ കുഴപ്പമില്ല, മൈനസ് വരില്ല കേട്ടോ. സാധാരണ ഇതിൽ വരില്ല, നമ്മൾ ഈ
ഇവിടെ സ്കോർ ചെയ്തതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി വന്നാൽ മനസ്സിലാണ്. 14+19+19 കാരണം ആ രണ്ട് ഗ്രൂപ്പ് രണ്ട് അവസാനത്തെ രണ്ട് ഗ്രൂപ്പ് മാറിപ്പോയി, അതുകൊണ്ട് പറ്റി കുഴപ്പമില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായി പറഞ്ഞു. 52-45.06 അല്ലേ വരുന്നത്? സാർ മൈനസ് അല്ലല്ലോ ഫിഗർ വരുന്നത്, 6.94 സാർ. ഞാനും എനിക്ക് ഫസ്റ്റ് അങ്ങനെ തോന്നി, പിന്നെ അവിടെ നിന്ന് ആരോ പറഞ്ഞോളി, ഞാൻ ചെക്ക് ചെയ്തില്ല, സോറി. 52 ആണ് വരുന്നത്, അപ്പൊ മൈനസ് വരില്ല, സാധാരണ മൈനസ് വരില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളിപ്പോ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ട് പറയുന്നതല്ലേ സ്കോർ ആക്കാത്ത. ഓക്കെ, യെസ്. സോ ദീസ് സം ഓഫ് സ്ക്വയേഴ്സ് ഓഫ് സോറി സം ഓഫ് സ്ക്വയേഴ്സ് നമ്മൾ ഏതാ കണ്ടത് ഇപ്പോ? യെസ്, ടോട്ടൽ കണ്ടത് എസ് എസ് ടി. യെസ്, എസ് എസ് ടി 6.94. ആൻസർ എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? എത്ര പേര് അവിടെ ചെയ്യുന്നുണ്ട് ആർക്കറിയാം അല്ലെ? അതാ വേറൊരു തമാശ. ഇതിനകത്ത് ഒന്നും തന്നെ എത്ര പേരുണ്ട്? 19 is here. ആൻസർ അവസാനം ആൻസർ ഏതൊക്കെ ചെയ്ത് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന അറിയാൻ പറ്റും നമുക്ക്, അതിൽ എത്ര പേര് ചെയ്യുന്നുണ്ട് അതിൽ ആൻസർ ഏതായാലും ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഡൗട്ട് ഉണ്ട് സാർ. ഹലോ, ഹലോ സാർ. ആ ആ പറഞ്ഞു പറഞ്ഞു. ഒരു ഡൗട്ട്, സിഗ്മ എക്സ് വൺ സ്ക്വയർ എന്ന് പറയുന്നത് സിഗ്മ എക്സ് വൺ, ഐ മീൻ എക്സ് വണ്ണിന്റെ ടോട്ടലിന്റെ സ്ക്വയർ ആണോ അതോ സിംഗിൾ സ്ക്വയറിന്റെ ടോട്ടൽ ആണോ? നോ നോ നോ, സ്ക്വയറിന്റെ ടോട്ടൽ, സ്ക്വയറിന്റെ ടോട്ടൽ ആണോ? ആ, ഓരോ സ്കോറും നമ്മൾ സ്ക്വയർ ചെയ്തില്ലേ? ഓക്കേ ഓക്കേ, അതിന്റെ ടോട്ടൽ, അതിന്റെ സം. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇത് ചെയ്ത് വെക്കാൻ പറഞ്ഞില്ലായിരുന്നു. ആദ്യം സ്കോർ, ആദ്യം സ്കോർ കാണുക, സ്കോർ കാണുക, അതെല്ലാം സം ചെയ്ത് വെക്കാൻ പറഞ്ഞില്ലേ? പക്ഷേ അത് രണ്ടും ഡിഫറൻ്റ് ആയിരിക്കും. ട്വൽവിന്റെ സ്ക്വയർ അല്ല ഇവിടെ കണ്ടിട്ട് സ്ക്വയർ എന്ന് പറഞ്ഞു. ട്വൽവിന്റെ സ്ക്വയർ വരുന്ന സമയത്ത് 144 വരും, നമുക്ക് സ്ക്വയർ എന്ന് പറയുന്നത് ഉള്ളി തേർട്ടി കിട്ടിപ്പോയിരിക്കാനാണ് ഞാൻ അങ്ങനെ ആദ്യമേ പറഞ്ഞു തന്നെ, കൺഫ്യൂഷൻ വരാം അതുകൊണ്ട്. യെസ്, അപ്പൊ എസ് എസ് ടി ആണ്. നെക്സ്റ്റ് ഈസ് എസ് എസ് എ. എസ് എസ് എ ഈസ് ഈക്വൽ ടു എക്സ് വൺ സ്ക്വയർ, സം ഓഫ് എക്സ് വൺ സ്ക്വയർ ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് ഒബ്സർവേഷൻ, ദാറ്റ് ഈസ് സം ഓഫ് ഗ്രൂപ്പ് ഫസ്റ്റ് ഗ്രൂപ്പ് സ്ക്വയർ ഓഫ് സം ഓഫ് ഫസ്റ്റ് ഗ്രൂപ്പ്. ഓക്കെ, സോ ഇൻ ദിസ് കേസ് എ സ്ക്വയർ പ്ലസ് 9 square plus 9 square, like that. Okay, so SSA is equal to h square divided by 5. Yeah, h square divided by 5 plus 9 square divided by 5 plus 9 square divided by 5 minus correction time. മറക്കരുത്, കറക്ഷൻ ടൈം മറന്നു കഴിഞ്ഞാൽ പിന്നെ മാത്സ് പ്രോബ്ലം ആണ്. ചെറിയൊരു എറർ എവിടെയെങ്കിലും പറ്റിയാൽ ഫുൾ ആൻസർ വിൽ ബി റോ. ഓക്കെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ പോകുന്ന എവിടെയെങ്കിലും ചെറിയ ആ വേറെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നിട്ടാ, നിങ്ങൾ ഒരിക്കലും അപ്രോക്സിമേറ്റ് ചെയ്തേക്കരുത്. അപ്പൊ ഓരോ സ്റ്റെപ്പിൽ ഇങ്ങനെ അപ്രോക്സിമേറ്റ് ചെയ്ത് വെച്ച അവസാന സമയത്ത് വാല്യൂ വരുന്ന സമയത്ത് വലിയൊരു വാല്യൂ ആയി പോകും. യു ടേക്ക് ദി ഫസ്റ്റ് 2 digits ആഫ്റ്റർ ദി ഡെസിമൽ എന്നത് എല്ലാം അങ്ങനെ മാറ്റി വേണ്ടി അങ്ങനെ പല ആൾക്കാർ അസൈൻമെന്റ് ഞാൻ നോക്കിയ സമയത്ത് അങ്ങനെ കണ്ട്. അപ്പൊ എന്ത് പറ്റും അറിയാമോ, ഇത്രയും സ്റ്റെപ്സ് ഒക്കെ കഴിഞ്ഞ് ഒറിജിനൽ ആൻസറിലേക്ക് വരുന്നത് എല്ലാം വ്യത്യസ്തമായി പോകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യട്ടെ. സോ എസ് എസ് ഐസ് ഇക്വൽ ടു 0.14 ഈസി ആണല്ലോ, മീൻസ് സം ഓഫ് സ്ക്വയേഴ്സ് ഈസ് ഈക്വൽ ടു next step sir sum of square sum of squares within group is equal to sst minus ssa, that is first step minus second step. 6.8, yes, ssw is equal to 6.80. okay, 6.8, then
Then find the mean sum of squares. Mean sum of squares among group. Mean sum of squares among group. That means SSA minus. SSA minus K minus 1. K is equal to 3. SSA is equal to 0.14. So 0.14 minus, sorry, 0.14 by 2. So MSSA is equal to mean sum of squares MN group is equal to 0.07. Yes. 0.07. Then M next is M SSW by N minus K. SSW is equal to 6.8. Here N minus K, that means 15 minus 3. Let's stop. Answer is 0.56. So the ratio, next is the ratio is equal to MSSA divided by, that is 0.70 divided by 0.07 divided by 0.56. So the answer is 0.125. 0.125. You take only 0.1. So that is the answer. Okay. എത്ര പേർക്ക് കിട്ടി, എത്ര പേര് ചെയ്യുന്നുണ്ട് എന്നും അറിയില്ല. ആൻസർ നമ്മളിപ്പോ പറഞ്ഞു പോയി അല്ലേ, അല്ലെങ്കിൽ നമുക്ക് ചാറ്റ് ബോക്സിൽ എഴുതാൻ പറയാം. ഓക്കെ, സോ ദി ആൻസർ ഈസ് 0.12. സോ ആസ് വി stated earlier that our our table value is 3.60. So as the table value is, as the table value is greater than the calculated value, we accept the null hypothesis is a significant difference between this group on these values on this course. Okay. The pressure is equal to this. ഹലോ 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 നിങ്ങൾ പോയോ? യെസ് സർ. പറയ സർ. ഓ യെസ്, എനിക്ക് സംശയം വന്നതാണ് ഞാൻ. സർ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സർ ക്ലാസ്സിൽ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ 85 ഉള്ളു. ക്ലാസ്സിൽ വന്നിട്ട് ആരൊക്കെയോ ഡൗട്ട് ചോദിക്കട്ടെ. ശരിയായ രീതി പറയൂ പറയൂ, ചോദിക്കൂ ചോദിക്കൂ. ഈ എഫ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്നതും ടേബിൾ വാല്യൂ എപ്പോഴെങ്കിലും ഈക്വൽ ആയിട്ട് വരുമോ? വരാലോ. നമ്മള്
അല്ല ഈക്വൽ ആണെങ്കിലും ഇതാണ് എത്രയേ ഉള്ളൂ, ഈക്വൽ അപ്രോച്ചിങ് ഓർ എബവ് ടേബിൾ വാല്യൂ. നമ്മള് നമ്മൾ ആദ്യം ടേബിൾ വാല്യൂ നമ്മൾ നോക്കുന്നില്ല, ടേബിൾ വാല്യൂ എത്രയും നമുക്ക് അറിയാൻ പാടുന്നില്ല, മനസ്സിലായോ? വി ഫൈൻഡ് ദി എഫോർട്ട് റേഷ്യോ ആൻഡ് ആഫ്റ്റർ ദാറ്റ് വി കമ്പയർ വിത്ത് ദി ടേബിൾ വാല്യൂ. ഇഫ് ഇറ്റ് ഈസ് ദിസ് ഇഫ് ദി ടേബിൾ വാല്യൂ ഈസ് ഈക്വൽ ഓർ എബവ് സോറി ഇഫ് ദി കാൽക്കുലേറ്റർ വാല്യൂ ഈസ് ഈക്വൽ ഓർ എബവ് ദി ടേബിൾ വാല്യൂ വി റിജക്ട് ദി നൾ ഹൈപ്പോതസിസ്. ഓക്കെ ഓക്കെ സർ. In certain case, it may approach the table value. So in that case, we will write like this, or we will come to the conclusion like this. The difference, although the difference is not statistically significant, it is approaching. Okay. So for example, in this case, the number table value 3.6 are table value. So we will 3.59 get in there. For example, and then we will go. The difference is approaching the significance level. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പ് തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്ന് ഉറക്കമൊന്നുമില്ല കേട്ടോ. പക്ഷെ അങ്ങനെ നമുക്ക് എഴുതാം എന്ന്. ഓക്കേ, ഷാൽ ഐ മൂവ് ദി നെക്സ്റ്റ് പാർട്ട്? ദാറ്റ് ഈസ് കഴിഞ്ഞല്ലോ അല്ലേ? ഓക്കേ സർ. സോ നെക്സ്റ്റ് ഈസ് ടു വേ അനോവ. ഓക്കേ, സോ as we discussed here, more than two independent variables, so we compare the group with more than groups with more than two independent variables. Okay, the same procedure, same steps, same formula, but the difference is that there are some additional steps. Okay, so this is the problem for find out this two-way ANOVA. This is score of the student. Say for example, this is marks obtained by male and female students out of 10 marks. Okay, yes. And here two independent variables, here this male and female, and similarly students with two levels of anxiety, high anxiety and low anxiety. So two independent variable, first one is gender. In gender there are two group, male and female. Similarly in the level of anxiety there are students with high anxiety and low anxiety. Okay, so two independent variable, first one is gender, second is level of anxiety. The question is that whether these two groups differ with respect to these independent variable, or is there any interaction between these two independent variable. Question number two, ചെയ്യാൻ പറ്റുന്നത് വി ക്യാൻ ഫോർമുലേറ്റ് ഹൈപ്പോതെസിസ് ഫ്രം ദിസ് പ്രോബ്ലം വെദർ ദീസ് മാർക്സ് ഓഫ് മെയിൽ ആൻഡ് ഫീമെയിൽ സ്റ്റുഡൻസ് ഡിഫർ ഓർ വെദർ ദി മാർക്സ് ഓഫ് സ്റ്റുഡൻസ് വിത്ത് ഹൈ ആൻസൈറ്റി ആൻഡ് ലോ ആൻസൈറ്റി ഡിഫർ വെദർ ദർ ഇസ് ആൻ ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ ജെൻഡർ ആൻഡ് ലെവൽ ഓഫ് ആൻസൈറ്റി ദീസ് ആർ ദി ത്രീ ക്വസ്റ്റ്യൻ ദാറ്റ് ക്യാൻ ബി ഫോർമുലേറ്റഡ് in a hypothesis using this form. Okay, so ഇവിടെ രണ്ട് ഇൻഡിപെൻഡന്റ് വേരിയബിൾ, ജെൻഡർ എന്ന് പറയുന്ന ഗ്രൂപ്പിലെ വേരിയബിളിലെ രണ്ട് ഗ്രൂപ്പും ആങ്സൈറ്റി ലെവലില് നമ്മുടെ ചെറിയൊരു ഇതുകൊണ്ട് കേട്ടോ, ഇതിനകത്ത് നമ്മൾ സാധാരണ എന്താണ് അനോവ ചെയ്യുന്ന മൂന്ന് ഗ്രൂപ്പിൽ വെച്ചിട്ടാണ്. ഇവിടെ നമ്മൾ ഇത് മൂന്ന് ഗ്രൂപ്പ് എടുത്തിട്ട് സ്റ്റെപ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അല്ല സ്റ്റെപ്സ് അല്ല കാൽക്കുലേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഗ്രൂപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ എന്നാലും ഈ ഇൻട്രാക്ഷൻ നോക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ രണ്ട് വേരിയബിൾ നമ്മൾ ഇൻട്രാക്ഷൻ നോക്കണമെന്നുണ്ടെങ്കിൽ ടു വേ തന്നെ ചേഞ്ച് വരും. ഓരോ ഗ്രൂപ്പിലും മൂന്ന് ഓരോ വേരിയബിളിലും മൂന്ന് ഗ്രൂപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ,
So here two independent variable, gender is one variable and the level of anxiety is other variable. So we this marks are given here, that is male with high anxiety, male with low anxiety, male student with high anxiety, male students with low anxiety. Yes, female students with high anxiety and female students with low anxiety. So there are 2 into 2, there are 4 groups are here. Male with high anxiety, male with low anxiety, female with high anxiety, female with low anxiety. So you please write it down this scores. Okay. Yes, male high anxiety, male with high anxiety 5, 6, 7, 3, 4. Male with low anxiety 4, 5, 6, 6, 3. Then male with high anxiety. Yes. For easy calculation, first of all you found this sum of this score as we done in one way now. Okay, square each score, find the sum of x1, sum of x square in each. Okay, ഇതുപോലെ തന്നെയാണ് ഈ ഇന്ററാക്ഷൻ എഫക്ട് വരുന്ന സമയത്ത് അഡീഷണൽ 3 സ്റ്റെപ്പ് കൂടി. എഴുതിയോ? പ്രോബ്ലം എഴുതിയോ? ഹലോ, ഓക്കെ. സോ സ്റ്റെപ്സ് എന്താണ്? സോ സ്റ്റെപ്സ് ഫോർ ഫൈൻഡിങ് ഔട്ട് ദിസ് ടു വേ അനോവ. So the first step, that is finding out the correction term. Correction term can be found using the formula, that is sum x square divided by n. That means sum x1 plus sum x2 plus sum x3 plus sum x4, the whole square divided by n1 plus n2 plus n3 plus n4. Here there are 4 groups. Oro genderilum 2 group irukku. So there are total of 4. Okay, so that is first step. So you found the first step, so you calculate the first step, you find the correction term for this problem. That means x1 sum of x1 plus sum of x2 plus sum of x3 plus sum of x4, the whole square divided by number of observation or observation in each group, n1, n2, n3, n4. Okay. Yes. Then second, how many did you get? Correction time. What is the correction time here? Any la. Doing sir. Sir, a table on order. Carry ma. ഒരൊന്നും ചെയ്യുന്ന സമയത്ത് തന്നെ എഴുതിയിരിക്കണേ കേട്ടോ. നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ടേബിള് മാറ്റുന്നുള്ളൂ. ഞാൻ നേരത്തെ ചോദിച്ചത് 5, 6, 7, 3, 4 ആകെ എന്താണ് ഒരു 3, 4, 5 സിക്സും സെവനും മാത്രമേ ഉള്ളൂ. അതൊക്കെ എല്ലാ റിപ്പീറ്റേഷനാ കേട്ടോ. ഇതിനകത്ത് 3, 4, 5, 6, 7 അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടേക്കും. നല്ല വലിയ നമ്പർ ഒന്നും ഇതിനകത്തില്ല. 238.05. ഓക്കേ, സെയിം ആൻസർ ഫോർ അത്. How much? Yes, 432.45. Yes. Okay. Problem is here.
ആരോ എഴുതാൻ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞോ. തലേ മൂ ഹലോ യെസ് സർ ഇറ്റ് നോ സംബഡി സോ നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് സം ഓഫ് സ്ക്വയേഴ്സ് ഓഫ് ടോട്ടൽ എസിസ്റ്റ് ദാറ്റ് മീൻസ് sum of x1 square plus sum of x2 square plus sum of x3 square plus sum of x4 square minus cx correction What about others? Same answer? Same answer. Yes. Then next is finish. So SST then third is SSA. That is sum of squares among group. Sum of squares among group. This is what we are talking about. That is sum of x1 the whole square divided by n1 plus sum of x2 the whole square divided by n2 plus sum of x3 the whole square divided by n3 plus sum of x4 the whole square divided by n4 minus correction. Okay. തുടക്കത്തിൽ 100 ഉണ്ടായിരുന്നു അതുകൊണ്ടല്ലേ ഇപ്പൊ 82 ഉള്ളു. സാധാരണ സ്റ്റാറ്റിക്സിന്റെ ക്ലാസ്സിൽ എങ്ങനെയാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഇങ്ങനെ വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. സാധാരണ ഫസ്റ്റ് ഡേ വരുന്നതിന്റെ ഒരു 1/3 ഒക്കെ അവസാനം വരെ ഉണ്ടാവാറുണ്ട്. അതൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ മൈ പ്രഡിക്ഷൻ ആണ്. ഓക്കേ, വാട്ട് ഈസ് ദി ആൻസർ? ഹൗ മച്ച്? 2.95 ആണോ? 2.95. Okay. നമ്മൾ എത്ര പേരാണ് ചെയ്യുന്നത്? ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ആൻസർ ഒന്ന് ചാറ്റ് ബോക്സിൽ ചാറ്റ് ബോക്സിൽ ഒന്ന് എഴുതും, അപ്പൊ നമുക്ക് അറിയാലോ ആരൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന്. ആൻസർ കേട്ട ആൻസർ അല്ല കേട്ടോ, ചെയ്ത ആൻസർ കിട്ടിയ ആൻസർ. ഓക്കേ, സോ ദാറ്റ് ഇസ് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നിങ്ങൾ ചെയ്ത് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളൂ. യെസ്, സോ സം ഓഫ് സ്ക്വയേഴ്സ് എമംഗ് ഗ്രൂപ്പ് ദാറ്റ് ഇസ് എസ് എ. യെസ്, ഇനി യെസ് വെൻ വി കം ടു ദി നെക്സ്റ്റ് സ്റ്റെപ്പ് വി ഹാവ് ദിസ് വി ഹാവ് ടു ഗ്രൂപ്പ്സ് വി ഹാവ് ടു ഗ്രൂപ്പ്സ് ഇൻ ടേംസ് ഓഫ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. ഓക്കേ, വി ഹാവ് ടു ഇൻഡിപെൻഡന്റ് വേരിയബിൾ
So we can divide the group in terms of each dependent variable. Okay. So we have here independent variable in terms of the gender, that is group 1, and that in terms of the level of anxiety, that is group 2. Okay. So next step, we have to find out the sum of squares between two groups separated. നമ്മള് വൺ വേ അനുവേൽ നമുക്ക് ഒറ്റ ഗ്രൂപ്പ് നോക്കാം. നേരത്തെ ചെയ്തേലേ അത് സ്റ്റുഡൻസ് എന്ന് മാത്രം നമ്മൾ അറിയുന്നുണ്ട്. ഇവിടെ എങ്ങനെയല്ല, നമ്മൾ പറയുന്നത് ജെൻഡർ ഉണ്ട് സ്റ്റുഡൻസിന്റെ. ജെൻഡർലി ഹാവ് ഡിവൈഡ് ഗ്രൂപ്പ് ഇൻ ഗ്രൂപ്പ് ബേസ്ഡ് ഓൺ ദി ലെവൽ ഓഫ് ആൻസി. അപ്പൊ ഫസ്റ്റ് ഫോർ ദി ഫോർത്ത് സ്റ്റെപ്പ് വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദി സം ഓഫ് സ്ക്വയർസ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1. ഇപ്പൊ ഞാൻ എഴുതിയേക്കുന്നത് ഗ്രൂപ്പ് വൺ എന്നുള്ളത് ടു ആക്കിയേക്കണേ, ഞാനത് കോപ്പി ചെയ്യുന്ന സമയത്ത് ടു ആക്കാൻ മറന്നു വരാം കേട്ടോ. സമയത്ത് എന്താ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് ഗ്രൂപ്പിനെയാണ് നമുക്ക് ഒരുമിച്ച് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിൽ എന്ന് പറയുന്ന ഗ്രൂപ്പിനെ നമുക്ക് ഒരുമിച്ച് ആക്കണം, ഫീമെയിൽ എന്ന് പറയുന്ന ഗ്രൂപ്പിനെ ഒരുമിച്ച് ആക്കണം. അപ്പോൾ ഫീമെയിൽ ഗ്രൂപ്പും മെയിൽ ഗ്രൂപ്പും ഗ്രൂപ്പ് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ ആ പ്രോബ്ലത്തിലേക്ക് പോകുന്നു. ഗ്രൂപ്പ് വൈസ് നോക്കുകയാണെങ്കിൽ മെയിൽ എന്ന് പറയുന്നത് എക്സ് വണ്ണും എക്സ് ടുവും മെയിൽ എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. സോ യു സോ വി ഹാവ് ടു കമ്പൈൻ ദീസ് ടു ഗ്രൂപ്സ് ടുഗദർ, ദിസ് എക്സ് വൺ ആൻഡ് എക്സ് ടു, ദാറ്റ് ഇസ് മെയിൽ. സിമിലർലി എക്സ് ത്രീ ആൻഡ് എക്സ് ഫോർ ഫീമെയിൽസ്. എന്നാലേ നമുക്ക് മെയിൽ ഗ്രൂപ്പ് മൊത്തം പറയാൻ പറ്റുള്ളൂ. ഇവിടെ മെയിൽ വിത്ത് ഹൈ ആങ്സൈറ്റി, മെയിൽ ഫീമെയിൽ സോറി മെയിൽ വിത്ത് ഹൈ ആങ്സൈറ്റി ആൻഡ് മെയിൽ വിത്ത് ലോ ആങ്സൈറ്റി എന്നുള്ളത് ഇറസ്പെക്റ്റീവ് ഓഫ് ദി ലെവൽ ഓഫ് ആങ്സൈറ്റി വി ഹാവ് ടു കൺസിഡർ ദീസ് ഗ്രൂപ്പ് ടുഗദർ. സോ ഇൻ ദിസ് കേസ് യു ഹാവ് ടു ഫൈൻഡ് ദീസ് സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1 ബൈ യൂസിങ് ദിസ് ഫോർമുല. സം ഓഫ് എക്സ് 1 plus sum of x2 the whole square divided by n1 plus n2 plus sum of x3 plus sum of x4 the whole square divided by n3 plus n4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലിനെ നമ്മൾ ഒരുമിച്ച് എടുക്കുക, മെയിലിന്റെ സ്കോർ ഒരുമിച്ച് എടുക്കുക. മെയിൽ എത്രയുണ്ടെന്ന് മെയിൽ ഗ്രൂപ്പിലെ രണ്ട് ഗ്രൂപ്പിലെ വരുന്ന നമ്പർ ഒബ്സർവേഷൻ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫീമെയിൽ ഗ്രൂപ്പിനെ ഒരുമിച്ചെടുക്കുക, ഫീമെയിൽ ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പിനുണ്ട് ഒരുമിച്ച് എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ട് ഡിവൈഡ് ചെയ്യുക. ദെൻ മൈനസ് കറക്ഷൻ. ഓക്കെ, മനസ്സിലായോ? ഹലോ, ഓക്കെ, യെസ് യെസ്. സോ ഫൈൻഡ് ദി സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1 ആൻഡ് സിമിലർ ഫോർ ഗ്രൂപ്പ് 2. ഗ്രൂപ്പ് 2 കൊണ്ട് ഞാൻ പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഗ്രൂപ്പ് ഇതുപോലെ തന്നെയാണ്. We have to consider students with high anxiety and students with low anxiety irrespective of gender. So here in this case, in this problem, students with high anxiety are grouped into group 1, sorry, x1 and x3. And students with low anxiety is x2 and x4. Okay. High anxiety ഒരുമിച്ച് എടുക്കുക, low anxiety ഒരുമിച്ച് എടുക്കുക. High anxiety നമ്മൾ ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് x1 ഉം x3 ഉം ചേർക്കുക. ലോ ആൻസൈറ്റി ഒരുമിച്ച് എടുക്കുന്ന സമയത്ത് എക്സ് ത്രീയും സോറി എക്സ് ടുവും എക്സ് ഫോറും കൂടി ഒരുമിച്ച്. ഓക്കെ, യെസ്. സോ ഫൈൻഡ് ദി സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1 ആൻഡ് സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 2 യൂസിങ് ദിസ് ഫോർമുല. ഒരുമിച്ച് എടുക്കുക, അതിന്റെ സ്ക്വയർ ചെയ്യുക. രണ്ടും കൂടി സം ഓഫ് സ്ക്വയേഴ്സ് എക്സ് വണ്ണും എക്സ് ടു കൂടി ചേർത്തതിന് ശേഷം അതിന്റെ സ്ക്വയർ കാണുക. ഡിവൈഡ് ബൈ നമ്പർ ഓഫ് ഓപ്പറേഷൻ പ്ലസ് sum of x3 plus sum of x4 the whole square divided by n3 plus n4 minus ex. Similarly in the case of the group 2, not group 1, in the step 5 group 2, combine this group students with the high anxiety, that is x1 and x3, students with the low anxiety, that is x2 and x4. Similar ഫോർമുല. ഓക്കെ, അഡീഷണൽ ആയിട്ടുള്ള ഈ സ്റ്റെപ്പ് 3 എണ്ണം അവിടെ കൂടും.
രണ്ട് ഗ്രൂപ്പിനെ നമ്മൾ സെപ്പറേറ്റ് എടുക്കുന്നു, ഈ രണ്ട് ഗ്രൂപ്പിനെ തമ്മിൽ ഇന്ററാക്ഷൻ നോക്കും, അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് സിക്സ്. ഓക്കെ, ഇത് രണ്ടും ചെയ്യുക എന്നൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്. How much is the value for step 4? 1.25. Yes, yes. So for the next step, that is fifth one, fifth step? 1.25. Same. Okay. Same. Ah. Yes. Next is sum of squares between interaction. Yes. Sum of squares between interaction. This is SSB, sum of squares between interaction. That is group 1 into group 2. Using the formula SSA minus SSBG 1 minus SSBG 2. Sum of squares between group 1. നമ്മൾ fourth step ആയിട്ട് ചെയ്തത്. Minus sum of squares between group 2. Fifth step. Okay. അതിനത്രേ ഉള്ളൂ. സമോസ്കോയ ഫോർത്ത് സ്റ്റെപ്പിൽ നിന്ന് ഫിഫ്ത്ത് സ്റ്റെപ്പും സിക്സ്ത് സ്റ്റെപ്പും മൈനസ് ചെയ്യുന്നതാണ് ഇന്ററാക്ഷൻ, സമോസ്കോയേഴ്സ് ബിറ്റ്വീൻ ഇന്ററാക്ഷൻ. ഓക്കെ, എസ് എസ് എ മൈനസ് സമോസ്കോയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1 മൈനസ് സമോസ്കോയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 2. യെസ്. 0.45. ഇടയ്ക്ക് ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് എഴുതണം കേട്ടോ, ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ചെയ്യണ്ടെന്ന് അറിയാനായിട്ട്. 1.25 ശേഷം ആരും ഒന്നും എഴുതിയിട്ടില്ല, നമ്പേഴ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 77 ആയി, ക്ലാസ് കഴിയുമ്പോ എത്ര പേരുണ്ടാകുമോ. നാളെ മുതല് എന്താണ് അറ്റൻഡൻസ് തുടങ്ങുന്ന ആൾക്കാർ മിനിമം 1 അവറെങ്കിലും ഇരിക്കുന്ന രീതിയിലൊക്കെ ആക്കണം. ക്ലാസ് തുടങ്ങി ഉടനെ തന്നെ ലെഫ്റ്റ് ആയി പോവുകയാണ്, അറ്റൻഡൻസ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാത്രമാണ് വരുന്നത്. അങ്ങോട്ട് കാര്യമില്ലല്ലോ, മുമ്പ് തുടങ്ങിയ സമയത്ത് ഞാൻ നോക്കിയ സമയത്ത് മോർ ദാൻ 100 ആയിരുന്നു, ഇപ്പൊ 77 ഉള്ളൂ. അരക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, സോ ദി ആൻസർ ഈസ് 0.45. Next step 7. Step 7, sum of squares within group. Sum of squares within group, that is SSW is equal to SST minus SSA. SST minus SSA. SST is second step minus third step. Sum of squares within group. Sum of squares within group is equal to SST minus SSA. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരിച്ചു വരാണ് കേട്ടോ. അഡീഷൻ ടു വേയിൽ നിന്ന് ഡിഫറൻസ് എന്ന് പറയുന്നത് ബിറ്റ്വീൻ ഗ്രൂപ്പ് വരുന്ന സമയത്ത് രണ്ട് ഗ്രൂപ്പിനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക, ഇന്ററാക്ഷൻ നോക്കുക. അതിനുശേഷം ഇനി നമ്മള് നേരത്തെ പറഞ്ഞ പോലെ മീൻ സമ ഓഫ് സ്ക്വയർസ് നമുക്ക് അവിടെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പൊ അതിനെ ഞാൻ ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ ടേബിളിലേക്ക് മാറ്റിയേക്കാൻ ചെയ്തേക്കാം. അങ്ങനെയും ചെയ്യാം, ഓരോന്നും ഇവിടെ സ്റ്റെപ്പ് ആയിട്ട് ചെയ്ത് അത് കഴിഞ്ഞ ശേഷം നമുക്ക് ടേബിളിലേക്ക് എടുത്ത് എഴുതാം, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ടേബിളിലേക്ക് എടുത്ത് എഴുതാം. അപ്പൊ ഞാനിപ്പോ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ ഇനിയിപ്പോ ഡയറക്റ്റ് ആയിട്ട് ടേബിളിലേക്ക് എടുത്ത് എഴുതാൻ ചെയ്തിട്ടുള്ളൂ. മറ്റേ ഇതിൽ ചെയ്യാട്ടോ, ഒന്നുകൂടെ സ്ലൈഡിന്റെ ഒരു സ്പേസിങ്ങിന്റെ പ്രശ്നം നമുക്ക് അടുത്ത് ചെയ്തേക്കാൻ പോകില്ല. പിന്നെ കുറച്ചും എളുപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാനാണ്, സെയിം തന്നെയാണ് ടേബിളിൽ. ഓക്കെ,
So all these calculations are summarized in this table. So summary of the table contains this much information. Yes, in the case of P2V ANOVA, MN group, degrees of freedom K minus 1, sum of squares MN group, then mean sum of squares, that is SSA divided by sum of squares MN group divided by degrees of freedom. F ratio for MN group it is equal to MSSA divided by MSSW. Then we have two groups here with one interaction. So SS sum of squares between group 1, degrees of freedom K1 minus 1, mean sum of squares is equal to SSG1 degrees of freedom for that group. F ratio is equal to mean sum of squares for G1 group 1 divided by MSSW. Then sum of squares between group 2, degrees of freedom is equal to K2 minus 1. Mean sum of squares is equal to SS G2 by DF degrees of freedom. F ratio for that group is equal to mean sum of squares group 2 divided by mean sum of squares within group. Then for interaction, degrees of freedom is equal to number of degrees of freedom. Degrees of freedom is equal to K1 minus 1 into K2 minus 1. Mean sum of squares is equal to sum of squares between group G1 into G2 by degrees of freedom. F ratio for that group is equal to mean sum of squares group 1 into group 2 divided by mean sum of squares within. Then within group is equal to within group degrees of freedom is equal to n minus k mean sum of squares is equal to this. നമ്മൾ ഏതിനകത്ത് ഇപ്പൊ ഈ സം ഓഫ് സ്ക്വയേഴ്സ് ആണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇനി ഇപ്പൊ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വെച്ചതിന് ശേഷം മീൻ സം ഓഫ് സ്ക്വയേഴ്സ് കാണുക. മീൻ സം ഓഫ് സ്ക്വയേഴ്സ് കണ്ടതിന് ശേഷം എഫ് റേഷ്യോ വെച്ചിട്ട് ഈ ഫോർമുല വെച്ചിട്ട് എഫ് റേഷ്യോ എല്ലാ ഗ്രൂപ്പിനും കണ്ടുപിടിക്കും. ഓക്കെ, ചെയ്തോളാം. നീ ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്തത് നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് നോക്കണം, തെറ്റ് എനിക്ക് പറയണം കേട്ടോ. ശരിയാണോ? നോക്കിയേ, ഇപ്പൊ നിങ്ങൾ ചെയ്തേക്കുന്നതിൽ എസ് എസ് എന്നുള്ളതാണ് നമ്മളിപ്പോ ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. Sum of squares within group എത്രയാണ്? ഞങ്ങൾ എഴുതിയിട്ടില്ല. Within group എത്രയാണ്? 31.6. ഞാൻ അത് എഴുതാൻ വിട്ടു. ഞാൻ ആൻസർ കണ്ടുപിടിച്ചു, പക്ഷെ എഴുതാൻ വിട്ടു. ഓക്കെ, ഇനി degrees of freedom നോക്കൂ. MN group we have here, how many group we have here? Four group. ഞാൻ ഇതിനെ ആൻസർ മിക്കവാറും തെറ്റാണ്. ഞാൻ ഇതൊക്കെ എഴുതിയേക്കണം ആൻസർ. എം എസ് എസ് തെറ്റിയിട്ടുണ്ടല്ലോ. ഓക്കെ, എന്താണ് പറഞ്ഞില്ല ഞാൻ. ആൻസർ നോക്കിയതേ, ഞാനത് തെറ്റിച്ചു വെച്ചേക്കുന്നത്. ചിലത് തെറ്റിയിട്ടുണ്ട്, ചിലത് തെറ്റിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളൊന്നും ഇത് ചെയ്യാൻ വേണ്ടിട്ടാണ്. അല്ലെങ്കിൽ അത് തന്നെ തെറ്റി. യെസ്, സം ഓഫ് സ്ക്വയേഴ്സ് എം എൻ ഗ്രൂപ്പ്, ഹൗ മെനി ഗ്രൂപ്പ്സ് ഹിയർ? വി ഹാവ് Four. How many group? Four group. So 4 minus 1 is equal to 3. Okay. So you have to find the MSS using the formula, that is SSA divided by K minus 1. That is 2.95 divided by 3. Ethrayana? 2.95 divided by 3. ഇത് നോക്കണ്ട കേട്ടോ. ഇതെല്ലാം ഞാൻ ഇത് മാത്രമേ വേറെ കോപ്പി ചെയ്ത് വെച്ചതാണ്, മനസ്സിലാക്കാൻ വേണ്ടി കോപ്പി ചെയ്ത് വെച്ചിട്ടുള്ളൂ. വാല്യൂ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. യെസ്, സോ എം എസ് എസ് ഇസ് ഇക്വൽ ടു ഫസ്റ്റ് ഗ്രൂപ്പ്, എം എസ് എസ് എം എൻ ഗ്രൂപ്പ് ഇസ് ഇക്വൽ ടു എം എസ് എസ് എ ഇസ് ഇക്വൽ ടു 0.9. എം എസ് എസ് എ പറയാൻ
0.98. Okay, then next is for a group between group that is we have four group, so between group we have only each groupile നമ്മൾ നോക്കുന്നത് ഓരോ ഗ്രൂപ്പിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് വി ഹാവ് ഒൺലി ഹൗ മെനി ഗ്രൂപ്പ് ഓരോ ഇൻഡിപെൻഡന്റ് വേരിയബിൾ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് എടുക്കുകയാണ് സോ വി ഹാവ് ഒൺലി ടു ഗ്രൂപ്പ് അപ്പൊ ആൻസർ ശരിയായിരിക്കും മറ്റത് ഞാൻ എന്തോ K1-1 that is two group within gender. We have two gender that is male and female. So we have only two group. 2-1 that is 1. So MSS is equal to 1.25. Similar is for second group. For group 2. K2-1 is equal to again 2-1. So the answer is 1.25. ആദ്യത്തെ മാത്രം വാല്യൂ തെറ്റൻസ് ആയിട്ടുള്ളു അതൊക്കെ സീൻ തന്നെയാണ് അവിടെ എന്തൊരു ചെറിയൊരു ഫോർ ദി ഇൻട്രാക്ഷൻ K1-1 × K2-1 ദാറ്റ് ഈസ് 1 × 1 ദാറ്റ് ഈസ് ഓൾസോ 1 സോ ഹിയർ എം എസ് ഈസ് ഈക്വൽ ടു 0.4 ഓക്കെ ഇനി എഫ് റേഷ്യോയിൽ നമ്മൾ നോക്കുക ആദ്യത്തിൽ നമ്മൾ പറഞ്ഞ പോലെ വിതിൻ ഗ്രൂപ്പ് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് പോകാം വിതിൻ ഗ്രൂപ്പിൽ ഞാൻ ചെയ്തേക്കുന്നത് ശരിയാണെന്ന് നോക്കിയേ Within group SS is equal to SSW is equal to 31.6. Okay. 31.6 divided by number of observation. We have total of 20 observation. 20 observations are arranged in four groups. So 20-4 is 60. Answer is 3. Yes, sir. Hello? Is my answer right or no? Right. Okay. Then, so 1.97 is the MSSW. Okay. Is it right? No response. So it's going very fast. It's very confusing also. That's right. Why? The calculations are going very fast. My calculation? Where is Samshiyam? Samshiyam, where is it? Sir, can you start from MSSA? MSSA? Yes. Okay. Okay. See here. Sorry. Already we have found സമ്മ സ്ക്വയർ സെവൻ ഗ്രൂപ്പ് ഓക്കെ ദാറ്റ്സ് റൈറ്റ് കഴിഞ്ഞോ അത്ര വരെ ശരിയാണോ ഓക്കെ ഞാൻ പറഞ്ഞ എന്റെ ആൻസർ നിങ്ങൾ നോക്കുന്നത് എനിക്ക് തെറ്റണത് നിങ്ങൾ അത് നോക്കണം ഞാൻ ആദ്യമേ പറഞ്ഞു അത് കോപ്പി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാറിപ്പോകാം ചിലത് ഞാൻ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ട് ചിലതറിയാതെ പറ്റിയിട്ടുണ്ട് ഇതറിയാതെ പറ്റിയതാണ് മനഃപൂർവ്വം ചെയ്തത് സമ്മ സ്ക്വയർ സെവൻ ഗ്രൂപ്പ് ഈസ് 2.95 For finding out the mean sum of squares among group, that is SSA, MSSA, MSSA. ഇവിടെ എം എസ് എസ് എന്ന് മുകളിൽ ഇട്ടതിന് ശേഷം ഇവിടെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത് എം എസ് എസ് എ എങ്ങനെ കാണണമെന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത് ഓക്കെ സോ ദറ്റ് ക്യാൻ ബി കാൽക്കുലേറ്റഡ് യൂസിംഗ് ദി ഫോർമുല സം ഓഫ് സ്ക്വയേഴ്സ് എമങ് ഗ്രൂപ്പ് ഡിവൈഡഡ് ബൈ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഫോർ ദാറ്റ് ഗ്രൂപ്പ് ഹിയർ എമങ് ഗ്രൂപ്പ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഈസ് ഈക്വൽ ടു K-1 K means number of groups in total. Here we have four groups. So 4-1 is the degrees of freedom for that group. Okay, clear? Yes. So for MSSA means sum of squares among group. We have to divide sum of squares among group with degrees of freedom. That is,
2.95 divided by 3. ഞാൻ അങ്ങനെ എഴുതിയേക്കുന്നുണ്ടായിരുന്നെങ്കിൽ കൺഫ്യൂഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞതാണ് അത് തെറ്റാണ് ഞാൻ എഴുതിയേക്കുന്നത്. എന്റെ നോക്കണ്ട കിട്ടിയോ 2.95 by 3? Yes. എത്രയാണ്? 0.98. Yes. ഇനി നിങ്ങൾ എഫ് റേഷ്യോയിലേക്ക് ഇപ്പൊ പോകണ്ട, നമുക്ക് ഇത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എടുക്കാം. നമുക്ക് ഇങ്ങനെ ഈ സൈഡിലെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. നിങ്ങൾ ഇനി അപ്പുറത്തേക്ക് ഇപ്പൊ പോകണ്ട, ഇനി അടുത്ത ഗ്രൂപ്പിലേക്ക് വരൂ. എസ് കംസ് ടു ദി നെക്സ്റ്റ് ഗ്രൂപ്പ്, സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് 1. വി ഹാവ് ടു ഗ്രൂപ്പ് ഓൺ ദി ബേസിസ് ഓഫ് ദി ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഓഫ് ജെൻഡർ ആൻഡ് ലെവൽ ഓഫ് ആൻസൈറ്റി. ഓക്കെ, ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഫോർ ഗ്രൂപ്പ് 1 ഈസ് ഈക്വൽ ടു K1 - 1. Here K1 means number of the groups in that independent variable. Clear? Is it clear? Yes. Yes, sir. Yes. We have two groups in independent variable of gender, male and female. So K1 is equal to 2 minus 1. That is 1. Clear? Yeah. Yes. Then sum of squares that we have already calculated, we have already found the sum of squares sum of squares between group 4, between group 1, that is 1.25. okay. Yes, okay, sir. Hello. Okay, sir. Okay. Yes. So mean sum of squares can be calculated using the formula sum of squares for group 1 divided by degrees of freedom. Here for this group, degrees of freedom is equal to 1. Okay, so 1.25 divided by 1, group 1. Clear? Yes. Yes. For the next group, that is for the group 2, we have the next group, we have the other group, that is group based on the independent variable of level of anxiety. We have two groups. Yes. Students with high anxiety and students with low anxiety. Okay. So here K means 2. We have only two groups. In level of anxiety, we have only two groups. So K2 means second group, that's it. A2 means 2 - 1, that is also 1. So sum of squares that you have already found, that is 1.25. For finding this mean sum of squares within group 2, SSG2 divided by degrees of freedom. So 1.25 divided by 1, that is 1.25. Clear? Yes, sir. For the interaction, degrees of freedom is similar. K1 - 1 × K2 - 1. Interaction or angle and low. It under group in day. I'm there and degrees of freedom and multiply interaction or multiplication. So 1 × 1 or 2 - 1 × 2 - 1. That is 1 × 1. That is 1. Okay. Clear? Yes, sir. Okay, sir. Sum of squares between group with interaction is equal to 0.45. നിങ്ങൾ നേരത്തെ കണ്ടതാണ് അത്. ഇന്ററാക്ഷൻ വരുന്ന സമയത്ത് സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പിന്റെ എത്രയാണ് നമ്മൾ നേരത്തെ കണ്ടത്, 0.45 നമ്മൾ കണ്ടിട്ട്. ഹിയർ മീൻ സം ഓഫ് സ്ക്വയേഴ്സ് ബിറ്റ്വീൻ ഗ്രൂപ്പ് വിത്ത് ഇന്ററാക്ഷൻ ഈസ് ഇക്വൽ ടു 0.45 / 1, ദാറ്റ് ഈസ് 0.45. Then the last is within group. We have total of 20 observation, 5 × 4. In each we have 4 group, and in each group there are 5 participants or 5 students. Okay, so we have total number of observation, n is equal to, n means total number of observation. Capital N denote total number of observation, small n denote
നമ്പർ ഓഫ് ഒബ്സർവേഷൻ ഇൻ എ പർട്ടിക്കുലർ ഗ്രൂപ്പ്. So together, all together we have 12 students, sorry 20 students. So 20 is the n minus k. K means number of observation. നമ്മൾ നേരത്തെ I എന്ന് എഴുതിയിട്ടുണ്ട്, even group ഇല്ലെന്ന് എഴുതിയിട്ടുണ്ട്. K means number of observation. So here 4. So 20 minus 4, that is 16. ഇനിയും സമ സ്ക്വയർസ് ഞാൻ ഇവിടെ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ ചോദിച്ചത്. സമ സ്ക്വയേഴ്സ് വിതിൻ ഗ്രൂപ്പ് നിങ്ങൾ കണ്ടതാണ്. സമ സ്ക്വയേഴ്സ് വിതിൻ ഗ്രൂപ്പ് ഈസ് 31.6. Yes, 31.6. So for finding out this mean sum of squares within group, sum of squares within group divided by degrees of freedom. ഈ മീൻ എന്ന് പറയുന്നത് എപ്പോഴും ആവറേജ് ആണ്, അങ്ങനെ ഉദ്ദേശിച്ചു. അപ്പൊ ഈ നമ്മൾ കണ്ടിട്ടുള്ള സമ ഓഫ് സ്ക്വയേഴ്സിന്റെ ഗ്രൂപ്പിന്റെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എടുത്തിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് മീൻ എന്ന് പറയുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ സംഭവമാണ് ഇതിനകത്ത് കേട്ടോ. യെസ്, so here 31.26 divided by 16, answer is 1.97. okay, yes, clear ayalo? Yes sir. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇനി എഫ് റോഷ്യോ കാണാൻ നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് പറയുന്നത്, ഓരോ ഗ്രൂപ്പിലും നമ്മൾ കണ്ടിട്ടുള്ള എം എസ് എസ് എ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് രണ്ട് ഈ ഇപ്പൊ നമ്മൾ ഈ അവസാനത്തെ കോളത്തിൽ എഴുതിയ സംഭവം അതിനെ വിതിൻ ഗ്രൂപ്പ് കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓരോ ഗ്രൂപ്പിനും കിട്ടിയത് ഡിവൈഡ് ചെയ്യുക. വിതിൻ ഗ്രൂപ്പിന് കിട്ടിയത് 1.97 വെച്ചിട്ട് ഓരോ ഗ്രൂപ്പിനും കിട്ടിയിട്ടുള്ള എം എസ് എസ് എ ഡിവൈഡ് ചെയ്ത എം എസ് എസ് എ വെച്ചിട്ട് ഈ വിതിൻ ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് ഈ ആൻസർ. ക്ലിയർ? സോ ഫോർ ദി ഗ്രൂപ്പ് എം എൻ ഗ്രൂപ്പ് ഫോർ എഫ് വൺ ദാറ്റ് ഈസ് എം എസ് എസ് എ ഡിവൈഡ് ബൈ MSSW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പിന് കിട്ടിയിട്ടുള്ള വാല്യൂ ഏറ്റവും താഴെയുള്ള വാല്യൂ വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യുക. അതാണ് ഈ ആൻസർ. എന്ന് ഇത്ര വലിയ സംഭവമൊന്നുമില്ല. ഇതിങ്ങനെ എഴുതുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനിങ് ഉണ്ടാക്കാം, പക്ഷെ ഇത്ര വലിയ സംഭവമൊന്നല്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇവിടെ ചെയ്ത ആൻസർ എന്റെ തെറ്റാണ്. എത്രയാണ് ആൻസർ? എം എസ് എസ് എത്രയാണ്? അതാണ് എന്റെ ആൻസർ. ആ ആൻസർ എഴുതിയേക്കരുത്, അത് നോക്കി എഴുതിയേക്കരുത്. ഞാൻ ചിലത് തെറ്റിച്ചിട്ടുണ്ട്. 0.98 ഡിവൈഡഡ് ബൈ ഹൗ മച്ച് ഈസ് ദി എം എസ് എസ് ഡബ്ല്യു? 1.97. യെസ്, 0.98 ഡിവൈഡഡ് ബൈ 1.97 ഈസ് ദി എഫ് റേഷ്യോ ഫോർ ദി ഫസ്റ്റ് കോളം ഓർ എം എൻ ഗ്രൂപ്പ്. യെസ്, എത്രയാണ്? 0.49. Yes. ഇനി അടുത്തത് നോക്കൂ, എഫ് ടു. അടുത്ത അതിൽ നോക്കൂ, എം എസ് എസ് ഡിവൈഡഡ് ബൈ എം എസ് എസ് ഡബ്ല്യു. അത് ഞാൻ ഇതിലേക്കും ശരിയായിക്കോളൂ, കാരണം എന്റെ ആൻസർ ശരിയായതുകൊണ്ട് ഞാൻ ഇതിലേക്കും ശരിയായിക്കോളൂ. എന്റെ ആയത്തെ മാത്രം തെറ്റാൻ ശ്രമിക്കൂ. ആൻസർ ഈസ് അത് തന്നെ സാർ, ടേബിൾ വാല്യൂസ് തന്നെയാണ്. ആ സ്ലൈഡിൽ ഞാൻ ഇതിലേക്കും ശരിയാണ് അല്ലേ? 0.63. ഓക്കെ, ഫോർ എഫ് ത്രീ ഓൾസോ സെയിം, കാരണം സെയിം വാല്യൂ സെയിം ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആയതുകൊണ്ട് പിന്നെ വ്യത്യാസം വരില്ല. യെസ്, എഫ് ഫോർ ഇന്ററാക്ഷൻ അപ്പോ നമ്മള് ഇത്രയും വാല്യൂ എഫ് വാല്യൂ നമ്മൾ ഇനിയും നേരത്തെ പറഞ്ഞ പോലെ ടേബിളിൽ നോക്കിയിട്ട് ഈ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വെച്ച് നോക്കാം. നമുക്കിവിടെ കിട്ടിയിരുന്ന ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട്. ഈ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ എം എസ് എസ് എയുടെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡവും എം എസ് എസ് ഡബ്ല്യുയുടെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡവും നമ്മൾ നോക്കേണ്ടത്, ചെക്ക് ചെയ്യുന്ന സമയത്ത് നോക്കാം. ക്ലിയറായോ? ക്ലിയറായോ? യെസ് സർ, ക്ലിയർ. വൈൽ ഫൈൻഡിങ് ദി വാല്യൂ ഇൻ ദി ടേബിൾ, വാല്യൂ ഇൻ ദി ടേബിൾ, വി ഹാവ് ടു കൺസിഡർ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഫോർ എം എസ് എസ് എ. അപ്പൊ ഓരോ ഇതിലും വരുന്ന സമയത്ത്, ഓരോ ഗ്രൂപ്പിനും വരുന്ന സമയത്ത് കൺസേൺഡ് ഗ്രൂപ്പിലും വന്നിട്ടുള്ള ടേബിൾ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം നമ്മൾ നോക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായത്തെ ഗ്രൂപ്പ് നമ്മൾ നോക്കുന്ന സമയത്ത് കെ മൈനസ് വൺ ആണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം, ഒരു ഡിഗ്രീസ് ഓഫ് ഫ്രീഡം, മറ്റേത് 16. ഈ 16 എല്ലാത്തിനും സിമിലർ ആണ്, കാരണം എല്ലാത്തിലും എം എസ് ഡബ്ല്യു വരുന്നുണ്ട്. അപ്പൊ അത് എല്ലാത്തിലും സെയിം ആണ്. പക്ഷേ
ഈ എം എസ് എസ് എ എന്ന് പറയുന്ന സംഭവം മീൻ സം ഓഫ് സ്ക്വയേഴ്സ് എന്ന് പറയുന്നത് ഓരോ ഗ്രൂപ്പിലും ഡിഫറെന്റ് ആയിട്ട് വരും. ഓരോ ഗ്രൂപ്പിലും ഡിഫറെന്റ് ആയിട്ട് വരുന്ന സമയത്ത് അതനുസരിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ മിക്കവാറും എല്ലാം സെയിം ആയതുകൊണ്ട് ഇവിടെ ഇപ്പൊ നമുക്ക് ഒരു ഇംഗ്ലീഷ് ഒക്കെ ഫസ്റ്റ് ഇതിൽ നോക്കുന്ന സമയത്ത് എപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് 3 ഉം 16 ഉം നോക്കും. ഓക്കെ, ക്ലിയർ? Then, second group നമ്മൾ നോക്കുന്ന സമയത്ത് 1 ഉം 16 ഉം, തേർഡ് ഗ്രൂപ്പിൽ നമ്മൾ നോക്കുന്ന സമയത്ത് 1 ഉം 16 ഉം, ഫോർത്ത് ഗ്രൂപ്പിൽ നമ്മൾ നോക്കുന്ന സമയത്ത് 1 ഉം 16 ഉം. ഇത്രയും. ഓക്കെ, അപ്പൊ ഞാൻ ഈ ടേബിളിലേക്ക് പോകാൻ പോണ്. ക്ലിയർ? ഞാൻ ഈ കൺസേൺഡ് ആയിട്ടുള്ള ഡിഗ്രീസ് ഓഫ് ഫ്രീഡം നോക്കിയാ ശരി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്യുന്നൊക്കെ കൊണ്ടാണ് അത് ഉണ്ടാകാം. നമ്മുടെ ടേബിൾ എവിടെ? നമ്മുടെ ആദ്യത്തത് 3 16 ഉം അല്ലോ, 14 അല്ലേ, എത്രയാണ്? 16. ആ ഓ സോറി, 16 ഉം പിന്നെ 1 16 ഉം. എവിടെയാണ് ടേബിൾ? നോക്കൂ, ടേബിൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൊറിസോണ്ടൽ കോളം ഡി വൺ എന്ന് പറയുന്നത് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം, 2 ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആണ് ഉള്ളത്. ഡി വൺ എന്ന് പറയുന്നത് 3 ഉം 12 ഉം ആണ് ഉള്ളത്. ഇവിടെ 3 ഉം 12 ഉം വരുന്നത് ഏകദേശം പേര് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ക്ലിയർ ആവണമെന്നില്ല. 3 ഉം 1 ഉം വരുന്നത് 3 ഉം 1 ഉം 3 ഉം എത്രയാ നമ്മൾ പറഞ്ഞ 3 ആൻഡ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എത്രയാണ് ഫസ്റ്റ് ഗ്രൂപ്പില്? F1 3 ആൻഡ് 16. ആ ഇവിടെ 16 കൃത്യമായിട്ടില്ല, 15 ആണ് ഉള്ളത്. 15 കഴിഞ്ഞാൽ 25 ആണ് ഉള്ളത്. ഓക്കെ, ഇവിടെ ഏതാണ്ട് വരുന്നത് 3.29 ആണ്. ഓക്കെ, നമുക്കൊരിക്കലും ടേബിൾ വാല്യൂവിന്റെ അടുത്തൊന്നും എത്താൻ പറ്റില്ല. കാരണം ടേബിൾ വാല്യൂവിനൊക്കെ എത്തുമ്പോൾ നമ്മൾ വലിയ സ്കോർ എടുത്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മീൻസ് നമ്പർ ഓഫ് ഒബ്സർവേഷൻ കൂട്ടിയെങ്കിൽ മാത്രമേ ഡിഫറൻസ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയായാലും ടേബിൾ വാല്യൂവിന്റെ അടുത്ത് എത്താൻ പോകുന്നില്ല, എന്നാലും കാണിച്ചു തരാം. യെസ്, സോറി. For the F1, degrees of freedom is equal to 3 and 16. So, table value for 3 and 16 is equal to 3.29. അപ്പോ നമുക്ക് കിട്ടിയ വാല്യൂ എന്ന് പറഞ്ഞാൽ എത്രയാണ്? Our value for F1 is equal to 0.49. So, we accept the null hypothesis. Okay, ഇനി അപ്പൊ ടോട്ടൽ നമ്മൾ നോക്കുന്ന സമയത്ത് എം എൻ ഗ്രൂപ്പ് തമ്മിൽ ഈ സ്കോർ തമ്മിൽ ഒരു ഡിഫറൻസും ഇല്ല എന്നാണ് നമ്മൾ ഫസ്റ്റ് കൺക്ലൂഷൻ. ഇഫ് യു കൺസിഡർ ദി ഓൾ ഗ്രൂപ്പ് ദർ ആർ നോ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദി സ്കോർസ് ഒബ്ടെയിൻഡ് ബൈ സ്റ്റുഡൻസ് ഇൻ ദി സ്റ്റേറ്റ്. ഇനി ഫോർ ദി F2 വി ഹാവ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഓഫ് 160. അപ്പോ ഇതുപോലെ തന്നെ 1 നോക്കുക, ഡിഗ്രീസ് ഓഫ് ഫ്രീഡം 1 നോക്കുക, 1-ൽ നിന്ന് 16 നോക്കുക. 1 നോക്കിയതിന് ശേഷം 16 നോക്കുക. 1 16 ഇവിടെ നോക്കുന്ന സമയത്ത് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഹൊറിസോണ്ടൽ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്, സോറി, റോ വൈസ് കൊടുത്തിട്ടുള്ളതാണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം 1 എന്ന് പറഞ്ഞത്, കോളം വൈസ് കൊടുത്തിട്ടുള്ളത് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം 2. ഇവിടെ 1 16 നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഏകദേശം 4.54 ആണ്. ഇനി അടുത്തേലും അതിൻ്റെ അടുത്തേലും സെയിം തന്നെയാണ്. കാരണം ഡിഗ്രീസ് ഓഫ് ഫ്രീഡം 3 എണ്ണത്തിലും 1 16 1 16 1 16 തന്നെ കിട്ടും. അപ്പൊ ഈ സെയിം വാല്യൂ തന്നെയാണ് എന്ന് പറഞ്ഞാൽ 4.54 തന്നെയാണ് F2 ഉം F3 ഉം F4. ഓക്കെ, സോ ദാറ്റ് മീൻസ് ദേർ ആർ നോ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ബിറ്റ്വീൻ ദി സ്കോർസ് ഓഫ് ദി സ്റ്റുഡൻറ്റ് ഇറസ്പെക്റ്റീവ് ഓഫ് ദി ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ. That is for the first F1 value. And for the second value, that is F2 says about whether there are significant difference between male and female students. Is there any difference based on gender? Male students ne kittiyana female students kittiyana mark thammil vyathasam undu annalana nammal rendamathayilu nochu. So here, as the calculated value is less than the table value, we accept the null hypothesis, that is there are no significant difference between male and female students on the mark obtained. Okay, third, the question is whether there are any significant difference between students with high anxiety and low anxiety on their scores. It is also same conclusion. As the table value is greater than the calculated value, we accept the null hypothesis, that is, there is no significant difference between
mark obtained for the students with high anxiety and low anxiety. Okay. And for the interaction, whether the variable, whether the independent variable of gender interact with independent variable of level of anxiety, our result or our calculated value inferred that there is no significant interaction between gender and level of anxiety on the mark obtained for these students. ഇത്രയാണ് ഈ എഫ് റേഷ്യോ വെച്ചിട്ട് നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മെയിൽ ഫീമെയിൽ സ്റ്റുഡൻസ് തമ്മിൽ മാർക്കിൽ വ്യത്യാസമില്ല, ഹൈ ആൻസൈറ്റി ലോ ആൻസൈറ്റി ഉള്ള കുട്ടികൾ തമ്മിൽ മാർക്കിൽ വ്യത്യാസമില്ല. ഈ ഈ വാല്യൂല് വെച്ച് നോക്കുകയാണെങ്കിൽ ജെൻഡർ എന്ന് പറയുന്നത് ലെവൽ ഓഫ് ആൻസൈറ്റി മാറുന്നതിനനുസരിച്ച് ജെൻഡറും ലെവൽ ഓഫ് ആൻസൈറ്റി നോക്കുന്ന സമയത്ത് ജെൻഡർ മെയിലിൽ നിന്ന് ഫീമെയിലേക്ക് മാറുന്ന സമയത്ത് ലെവൽ ഓഫ് ആൻസൈറ്റി ഹൈയിൽ നിന്ന് ലോയിലേക്ക് മാറുന്ന സമയത്ത് ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും ഇന്ററാക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്ക് കുട്ടികൾക്ക് മാർക്ക് കിട്ടുന്നതിൽ ജെൻഡറോ ലെവൽ ഓഫ് ആൻസൈറ്റിയോ ഹൈ ആൻസൈറ്റി ആയി ലോ ആൻസൈറ്റി ഇതൊന്നും തന്നെ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കൺക്ലൂഷൻ. ഓക്കെ, ക്ലിയർ? ക്ലിയർ സർ. ഓക്കെ, സോ ദിസ് ഈസ് ദി കൺക്ലൂഷൻ. ഇനി സാധാരണ രീതിയിൽ ഓ നമ്മൾ ഇങ്ങനെ ക്ലാസ് പോവാണെങ്കിൽ എങ്ങനെയാണ് തീർക്കണമെന്ന് എനിക്കൊന്നും അറിയില്ല, കാരണം we have only 10 hours and നമ്മള് തുടങ്ങിയിട്ടുള്ളൂ. പാരാമെട്രിക്കില് എന്താണ് വളരെ ഫസ്റ്റ് ടെസ്റ്റ് ടി, അത് കഴിഞ്ഞ അനോവ, അനോവ ആയ സമയത്ത് തന്നെ 12 മണി ആയിരിക്കുന്നത്. അത് പുറത്തു കാര്യമില്ല, ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രശ്നമാണ്. നമുക്ക് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമില് ചെയ്യാൻ പറ്റും, പക്ഷെ ഈ ഇത്ര ലിമിറ്റഡ് ടൈമിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ക്ലാസ് റൂം ആണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ പ്രശ്നമുണ്ട്. നിങ്ങൾ വന്ന് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് നോക്കാൻ പറ്റുന്നെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞൊക്കെ തരാം, കാരണം എന്നുള്ളൊരു പോസിബിലിറ്റി ഇല്ലല്ലോ. ഓക്കെ, നമ്മള് ഇത് തന്നെ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ് ഈ ഇന്ററാക്ഷന് വേണ്ടിയിട്ട്. സാധാരണ രീതിയിൽ ഇന്ററാക്ഷൻ ഇഫക്റ്റ് വരുന്ന സമയത്ത് ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യണം കുറച്ചുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടി. ഇന്ററാക്ഷൻ ഇഫക്റ്റ് ഇല്ല എന്ന് നമ്മൾ ഇതിനകത്ത് മനസ്സിലായി. വി ക്യാൻ represent this interaction effect in terms of this graph. Okay, ഇതില് നമ്മൾ ചെയ്തിട്ടുള്ളത് ജെൻഡറും ലെവൽ ഓഫ് ആൻസൈറ്റി അനുസരിച്ചിട്ട് ഈ ഗ്രൂപ്പിന്റെ മീൻ സ്കോർ എടുത്തത് എന്ന് പറഞ്ഞാൽ ശരാശരി സ്കോർ ഹൈ കിട്ടിയാളുടെ ലോ കിട്ടിയാളുടെ ബേസ്ഡ് ഓൺ മെയിൽ ഫീമെയിലിന്റെ. ഫോർ എക്സാമ്പിൾ വി ഹാവ് ഹിയർ 20 ഇസ് ദി ടോട്ടൽ സം ഫോർ മെയിൽ ആൻഡ് ഫീമെയിൽ, സോറി, male students with high anxiety. Okay, so 20 divided by 4, that is 5. 5 is the mean for male with high anxiety. For male with low anxiety, mean, that is 4.8. Then female with high anxiety, 4.8. ശരാശരി ആണോ average ആണോ എഴുതിയിരിക്കുന്നത്? And female with low anxiety is 4. ഇതിനെ നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലും യെസ് ഇൻ ദി എക്സ് ആക്സിസ് ദെർ ഈസ് ലെവൽ ഓഫ് ആൻസൈറ്റി ഈസ് ഗിവൺ. നോക്കൂ, ഹൈ ആൻസൈറ്റി ലോ ആൻസൈറ്റി ആൻഡ് ദിസ് ലൈൻ റെപ്രസെന്റ് ബോത്ത് കളേർഡ് ലൈൻ റെപ്രസെന്റ് ദി സെക്സ് ഓഫ് ദി ജെൻഡർ ഓഫ് ദി സ്റ്റുഡൻസ്. ഹിയർ മെയിൽ is represented by, sorry, male is represented by blue color line and female is represented by red color. So when the male obtain an average of 5, male with high anxiety obtain an average of 5. Okay, when it comes to male with low anxiety, it comes to 4.8. 5 il ninnu high anxiety ulla boys ne mark inde therasari 5 il ninnu 4.8 ilekku koriyaanu cheyittullu low anxiety varuna samayam nu parna kaiya high anxiety ulla kuttikalukku aanu comparatively low anxiety ulla kuttikalukku mark koodulu kittu. Okay,
Similarly, when it comes to the female students, it is represented by the red line here. For female with high anxiety, they obtain a score of a mean score of 4.8. High anxiety ulla female students ne 4.8. പക്ഷെ ലോ ആൻസൈറ്റി ഉള്ള ഫീമെയിൽ സ്റ്റുഡൻസിന് 4. നമ്മൾ ഏത് ഡിഫറൻസ് ഉണ്ടോയെന്ന് കൃത്യമായിട്ട് സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ഉണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള ഈ വ്യത്യാസം ഉണ്ടല്ലോ, ഈ വ്യത്യാസവും ഈ വ്യത്യാസവും അല്ലെങ്കിൽ ഈ ലൈനിൻ്റെ സ്ലോപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ലൈൻ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് ദർ ഇസ് ആൻ ഇൻട്രാക്ഷൻ. ഹിയർ no line is, sorry, here the lines are not intersected or not conjugated or not crossed, and the difference, this significant difference between these two line in its edge, nokku ee edge il nokku ee high um low um nokkana samayathu male female nullathu male female nokkum 5 um 4.8 aanu ivadu varunnu. Okay, idu 5 idu 4.8. ini ലോ നോക്കുന്ന സമയത്ത് 4.8 5 ആണ്, 4.8 സോറി 4.84 ആണ് ഇവിടെ വരുന്നത്. ഇനി ഹൈയിൽ നിന്ന് ലോയിലേക്ക് വരുന്ന സമയത്ത് 5 നിന്ന് 4.8 എത്തിക്കുന്നു. ഈ സ്ലോപ്പ് നോക്കി വെച്ചത് ഇവിടെ നിന്നുള്ള ഈ സ്ലോപ്പ് നോക്കുക, അത്രയും ചെറിയ സ്ലോപ്പാണ്. ഇനി 4.8 നിന്ന് 4 ഇത്രയാണ് ഈ സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 0.48 ഇവിടെ ഒരു 0.2 വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞാലും കേൾക്കും എന്ന് പറഞ്ഞാൽ ഇത് ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഈ ലൈൻസ് തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ ഈ വ്യത്യാസം ഉണ്ടല്ലോ, ഈ ഡിഫറൻസ് നമ്മൾ ഇവിടെ രണ്ടും നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സ്ലോപ്പിന്റെ ഡിഫറൻസ് നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും വെദർ ദർ ഇസ് എനി മെയിൻ ഇഫക്റ്റ് ഓർ ഇൻട്രാക്ഷൻ. മെയിൻ ഇഫക്റ്റ് മീൻസ് ദി ഇഫക്റ്റ് ഡ്യൂ ടു ദി ഇൻഡിപെൻഡന്റ് വേരിയബിൾ. സോ ഹിയർ ആർ ടു ഇൻഡിപെൻഡന്റ് വേരിയബിൾ. They are gender and level of anxiety. Main effect എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അതിനകത്ത് ഈ വാല്യൂവില് ജെൻഡറും ഈ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നില്ല, ലെവൽ ഓഫ് ആൻസൈറ്റിയും ഒരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല ഇത് രണ്ടും കൂടി ചേരുന്ന സമയത്ത് ഇൻട്രാക്ഷനും ഒരു ഇഫക്റ്റ് ഉണ്ടാക്കും. ഞാനിത് ഗ്രാഫിൽ കാണിച്ചു തന്നത് സാധാരണ രീതിയിൽ ഈ ഇൻട്രാക്ഷൻ ഇഫക്റ്റ് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് ഗ്രാഫിക്കലി തപ്പിച്ചു പേടിക്കേണ്ട, നമ്മൾ അതിനകത്തേക്ക് പോകുന്നില്ല. സാർ, ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ചെയ്യാനായിട്ട് ചോദ്യം വരുമോ പ്രോബ്ലത്തിൽ നിന്ന്? ഇല്ല, ഞാൻ നിങ്ങളുടെ പരീക്ഷയുടെ ബേസ് ഒന്നും പറഞ്ഞതല്ലോ, ഞാനിങ്ങനെ ഇതിന്റെ ഭാഗമായിട്ട് പറഞ്ഞു. അല്ലാതെ നമുക്ക് റെപ്രസെന്റ് ചെയ്യാനൊന്നും ഇല്ല. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരാൻ സാധ്യത ഉള്ളത് അനോവ 2A, 1B, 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 1B,
ആൻസൈറ്റി മെയിൽ വിത്ത് ലോ ആൻസൈറ്റി, ഫീമെയിൽ വിത്ത് ഹൈ ആൻസൈറ്റി, ഫീമെയിൽ വിത്ത് ലോ ആൻസൈറ്റി. നമ്മൾ നേരത്തെ നമ്മൾ ഇതിനകത്ത് മീൻ കണ്ടില്ല എന്ന് മാത്രമുള്ളൂ. നമുക്ക് എടുക്കുക എളുപ്പമാണ്, ഞാൻ കാണിച്ചതാണ് നിങ്ങൾ എടുത്തേക്കണ മീൻ. ആ എക്സ് വൺ നിങ്ങൾ ചെയ്തായിട്ടുണ്ടല്ലേ, എക്സ് വൺ നിങ്ങൾ 20 ആണ് കണ്ടിട്ടുള്ളത്. എക്സ് ടു ഇതുപോലെ തന്നെ എത്രയാണ്, സംതിങ് 19 അത്രയാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ. ആ എസ് എക്സ് വൺ അത് ഇതിന്റെ ഇതാണ് ഈ മീൻ എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചുതരാം പ്രോബ്ലം. പ്രോബ്ലം ഇത് പ്രോബ്ലം 25/5 ആണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ 5. ഇനി രണ്ടാമത് കണ്ടിട്ടുള്ളത് 24/5 ആണ്, 4.8. തേർഡ് 24 അഗെയിൻ 24/5, 4.8. ദെൻ ഫോർത്ത് ഈസ് 20/4. അതാണ് ആ ഗ്രാഫിൽ കാണിച്ചിരിക്കുന്നത്. നോക്കൂ നമുക്കിവിടെ 5 ഉം 2 4.8 ഉം നോക്കൂ.
This is 5, then 2, 4.8 and 4. ഇത് ഈ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്തത്. അപ്പൊ ഈ എക്സ് ആക്സിസിൽ നമ്മൾ ഹൈ ആങ്സൈറ്റി ലോ ആങ്സൈറ്റി, ഈ മീൻ സ്കോർ, ഈ ലൈൻ, ജെൻഡറിന് രണ്ട് ജെൻഡറിനുള്ള രണ്ട് ലൈൻ വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കാണ്. അത് ഇന്ററാക്ഷൻ എഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു പോകും. ഒരു 9 പോസിബിലിറ്റി ഉണ്ട് ഈ ഇന്ററാക്ഷൻ എഫക്റ്റിന്റെ. അത്രയും നമ്മൾ ഇത് നന്നൊക്കെ ഉണ്ട്, പക്ഷേ so yes, multiple for multiple analysis of variance we have more than 3 variables, sorry, more than 2 independent variables with more than 2 tools. appo ഓരോ independent variable, ഇപ്പോ minimum നമ്മൾ 3 independent variable ആണ് എടുക്കുന്നെങ്കിൽ ഓരോ ഗ്രൂപ്പിലും 3 ആണെങ്കിൽ 9 ഗ്രൂപ്പ് വരും. ഏറ്റവും മിനിമം മിനിമത്തിൽ നമുക്ക് 9 ഗ്രൂപ്പ് വരും. ഇപ്പൊ ഈ 9 ഗ്രൂപ്പ് വെച്ചിട്ട് അതിന് സമയത്ത് ഈ സ്റ്റെപ്സ് പിന്നെയും കൂടും. ഇപ്പൊ നമ്മള് ചെയ്തിട്ടുള്ളത് ഇവിടെ നമ്മളിപ്പോ ചെയ്തിട്ടുള്ളത് രണ്ട് ഗ്രൂപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ 3 ഗ്രൂപ്പ് ആവുന്ന സമയത്ത് ബിറ്റ്വീൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ററാക്ഷൻ എഫക്റ്റ് കൂടും. ഇന്ററാക്ഷൻ എഫക്റ്റ് 1 2 1 3 2 3 മൂന്ന് ഇന്ററാക്ഷൻ എഫക്റ്റ് വരും. പിന്നെ ബിറ്റ്വീൻ ഗ്രൂപ്പിൽ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത് രണ്ട് ഗ്രൂപ്പ് വെച്ചിട്ടായിരുന്നു, മൂന്ന് ഗ്രൂപ്പ് വരുന്ന സമയത്ത് 3 ഗ്രൂപ്പ് കൂടും. അപ്പൊ സ്റ്റെപ്പ് എന്ന് പറയുന്നത് 1 വേയിൽ നിന്ന് 3 ഗ്രൂപ്പ് പ്ലസ് ഇന്ററാക്ഷൻ എഫക്റ്റിന്റെ 3 ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ 6 സ്റ്റെപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യും. കാൽക്കുലേഷൻ കുറച്ചും കൂടി കോംപ്ലിക്കേഷനിലേക്ക് പോകും. അതുപോലെ ഇപ്പൊ സമ്മറി ഓഫ് വരയ്ക്കുന്ന സമയത്തൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മീൻസ് വലിയ സമ്മറി ഇതിനകത്ത് ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ F1 വരും, F2 വരും, F3, F4, 9 വരെ, F1 മുതൽ F9 വരെ വാല്യൂസ് വരെ ഈ ഓരോ വാല്യൂസ് നമ്മൾ കണ്ടിട്ട് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സോ ദിസ് ഈസ് അബൌട്ട് ദിസ് അനാലിസിസ് ഓഫ് വേരിയൻസ്. സോ ഇൻ അനാലിസിസ് ഓഫ് വേരിയൻസ് വി ചെക്ക് വി അസസ് ദി വേരിയൻസ് ബിറ്റ്വീൻ ഗ്രൂപ്പ് or variance within the group. So there is a ratio variance of score between group and within group. എത്ര മാത്രം ഗ്രൂപ്പുകൾ തമ്മിൽ സ്കോറിൽ ഡിഫറൻസ് ഉണ്ട്, ഓരോ ഗ്രൂപ്പിനുള്ളിലും ഓരോ പാർട്ടിസിപ്പൻ്റ് തമ്മിലും ഓരോ സ്കോർ തമ്മിൽ എത്രമാത്രം ഡീവിയേഷൻ ഉണ്ട്, എത്രമാത്രം വേരിയേഡ് ആണ്, ഇതിൻ്റെ ഒരു പ്രൊപ്പോർഷനേറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് തമ്മിൽ ഡിഫർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പൊ ഇപ്പൊ കണ്ട പ്രോബ്ലം അനുസരിച്ചാണെങ്കിൽ മെയിൽ ഫീമെയിലും തമ്മിൽ ഡിഫറൻസ് ഇല്ല, ഹൈ ആങ്സൈറ്റി ഉള്ള ആൾക്കാർ ലോ ആങ്സൈറ്റി ഉള്ള ആൾക്കാർ ഡിഫറൻസ് ഇല്ല, ജെൻഡറും ലെവൽ ഓഫ് ആങ്സൈറ്റിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഇതിനകത്ത് ഇല്ല ഈ കുട്ടികളുടെ ഈ സ്കോർ വെച്ച് നോക്കുകയാണ്. ഓക്കെ, സോ ദിസ് ഈസ് ദി അനോവ. സോ ഫോർ ദി പാരാമെട്രിക് ടെസ്റ്റ് ദീസ് ടു ആർ വെരി ഇമ്പോർട്ടൻറ്റ്, ബോത്ത് T-test and ANOVA. And the next is ഇതാണ് ചെയ്യേണ്ടത്, കോറിലേഷൻ ആണ്. ഞാനൊരു കാര്യം ചെയ്യാം, കോറിലേഷന്റെ ബേസിക് ഐഡിയ പറയാം, എന്നിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പൊ അത് രണ്ടാമത്തെ പാരാമീറ്റർ ടെസ്റ്റ് ആണ് നമ്മൾ കഴിഞ്ഞത്. ഫസ്റ്റ് ഇസ് T-test and second is ANOVA and third is correlation. കോറിലേഷനിൽ there are different types of correlation. Some correlation statistical methods are coming under this parametric and some are coming under the non parametric. appo correlation le rendum varunnundu, parametric and non parametric um varunnundu. So next is correlation. I think correlation simply means the association between two variables, that is one variable, that is x, and the other variable y in curve theory. Correlation learned in high school. So how these two variables are related, that is the question in coefficient of correlation. And this is discussed by a particular value, and for this correlation this is described or explained in terms of its direction and its strength. Direction means whether two variables are in the same direction or they are in opposite direction, or whether two variables are not particularly having any direction. So based on this direction there may be positive correlation or negative, positive negative
and zero correlation. Absolute zero correlation is not possible. But positive means if two variables are moving in the same direction, that means these two variables are positively correlated. Negative means two variables are moving in opposite direction. One is increasing, the other is hello? Decreasing. Yes. That is negative correlation. In positive correlation, either one is increasing, the other is increasing, also increasing, or one is decreasing, the other is also decreasing. That is the direction. So based on the direction, there may be positive, negative, and zero correlation. Zero, that means no particular movement can be expressed. Then based on strength is assessed in terms of 0 to 1, in the range of 0 to 1. 1 means these two variables are highly correlated. So from 0 to 1, 1 means full, two variables are correlated with the full. So based on this correlation and strength, you can say that correlation coefficient may range from -1 through 0 to plus 1. Minus 1 is equal to any value I call them get the correlation coefficient of correlation. 1 means the same വളരെ അത്ര ഇതായിട്ടുള്ള സംഭവമല്ല. പണ്ടൊന്നും തന്നെയാണ് -1. അപ്പൊ ഈ മൈനസ് ആണോ പ്ലസ് ആണോ തീരുമാനിക്കപ്പെടുന്നത് ഇറ്റ്സ് ഡിറ്റർമിൻഡ് ബൈ ഇറ്റ്സ് ഡിറക്ഷൻ ആൻഡ് സ്ട്രെങ്ത് ബൈ 0 to 1. ഓക്കെ, ആൻഡ് വി കാൻ എക്സ്പ്രസ് ദിസ് ഡയറക്ഷൻ ആൻഡ് സ്ട്രെങ്ത് യൂസിങ് എ സ്കാറ്റർ ഡയഗ്രാം. സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാകാം. അപ്പൊ എക്സ് ആക്സിൽ ഒരു വേരിയബിളും ഗ്രാഫ് എടുത്തിട്ട് എക്സ് ആക്സിൽ ഒരു വേരിയബിളും വൈ ആക്സിൽ മറ്റു വേരിയബിളും കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇതെങ്ങനെയാണ് ഇതിന്റെ പോക്കെന്ന് അറിയാൻ പറ്റും. ഒരു പ്ലോട്ടിങ്ങിന്റെ ഒരു ഈ സ്കാറ്റർ ഡയഗ്രത്തിന്റെ സെന്ററിലൂടെ ഒരു പ്ലോട്ട് ലൈൻ വരച്ചു കഴിഞ്ഞാൽ എക്സലിലൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പ്ലോട്ട് ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആണ്, എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്ന്, അതിന്റെ സ്ലോപ്പ് നോക്കിയിട്ട് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റും. അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒന്ന് Okay, so yeah, so we come to this different statistical method using the correlation. There are Pearson product moment correlation, five coefficient, point by serial correlation, biserial correlation, Spearman's rank order correlation, Kendall-Staub correlation, partial and multiple correlation, then regression. ഇത്രയും ടൈപ്സ് കോറിലേഷൻ മെത്തേഡ്സ് ആണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പിയേഴ്സൺ പ്രോഡക്റ്റ് മൂവ്മെന്റ് കോറിലേഷൻ, പോയിന്റ് വൈസ് സീരിയൽ, ഫൈവ് കോഫിഷ്യന്റ് ബൈ സീരിയൽ, സ്പിയേഴ്സ്മാൻ റാങ്ക്, കണ്ടർസ്റ്റാവ്, പാഷൻ, മൾട്ടിപ്പിൾ കോറിലേഷൻ, റിഗ്രഷൻ. നമ്മൾ സമയപൂർവ്വമുണ്ട് ഇതിനകത്ത് പ്രധാനപ്പെട്ടത് മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. സാധാരണ നമ്മൾ ഡിസ്കസ് ചെയ്യപ്പെടുന്ന എനിക്കാണ് പിയേഴ്സൺ പ്രോഡക്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ടിട്ട് ഇതിനകത്ത് സമയം അനുസരിച്ചിട്ടാണ് നമ്മളിത് എന്താണ് മേജർ ആയിട്ടുള്ളത് ഡിസ്കസ് ചെയ്യുന്നു. അതല്ല എല്ലാം ഡിസ്കസ് ചെയ്യുന്നു. പോയിന്റ് വൈസ് സീരിയൽ സ്പിയർമാൻ റാങ്ക് ഓർഡറിൽ ചെയ്യുന്നുണ്ട്, കാരണം അത് നോൺ പാരാമെട്രിക് ആണ്. കണ്ടൽസ്റ്റാവ് ക്വസ്റ്റ്യൻ വരുന്നതാണ് ചെയ്യാറുണ്ട്. പിന്നെ പാഷനും മൾട്ടിപ്പിൾ അങ്ങനെ ചെയ്യാറില്ല സമയമില്ലാത്ത. പിന്നെ നമ്മൾ റിഗ്രഷൻ ആണ്. ഇത്രയാണ് നമ്മൾ ഈ പോർഷനിൽ നിന്ന് ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ഈ മെഷർമെന്റ് ഓഫ് കോറിലേഷന്റെ ഓരോ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡും ഒരു രീതിയാണ്. ഐ തിങ്ക് വി ക്യാൻ ഡിസ്കസ് ദിസ് സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രോബ്ലം നെക്സ്റ്റ് ഡേ. ഓക്കെ, 72 പേരായല്ലോ, പിന്നെയും കുറഞ്ഞു. ഹലോ, ഹലോ, നമുക്ക് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഓക്കെ സർ, സോ നെക്സ്റ്റ് ഡേ വി വിൽ ഡയറക്റ്റ്ലി ഗോ ഫോർ ദിസ് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ടെക്നിക്സ് ആൻഡ് പ്രോബ്ലം. ഓക്കെ ഓക്കെ ഒന്നും
പ്രോബ്ലംസ് ഇപ്പൊ ട്യൂവി അനോവ ചെയ്തില്ല, നിങ്ങൾ വീട്ടിൽ പോയിരുന്നിട്ട് അല്ല വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ ട്യൂവി അനോവ ചെയ്ത് നോക്കണേ കേട്ടോ. താങ്ക് യു സർ. താങ്ക് യു വെരി മച്ച്. Okay. ഒരാളെ എന്റെ കയ്യിൽ നിന്ന് അടി പിടിക്കാതിരിക്കുന്നുണ്ട്.